ഹരേ കൃഷ്ണ. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെയും ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതികേന്ദ്രിയങ്ങൾക്ക് അദ്ദേഹം കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ജ്യോതിഷാമപി തജ്ജ്യോതിസ്തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഹരേ കൃഷ്ണ. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവയോപപദ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കർമ്മക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉഭാവപി വികാരാം ച ഗുണാം ചൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരിച്യതേ പുരുഷ സുഖദുഃഖാനാം കർത്തൃത്വേ ഹേതുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതികങ്ങളായ എല്ലാ കാര്യങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷ പ്രകൃതിസ്ഥോ ഹി പുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസത്യോനി ജന്മസു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാതീതനായൊരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. യേവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈഃ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയെയും ജീവശക്തിയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മനാ അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ച പരേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മ യോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. ഹരേ കൃഷ്ണ. അന്യേവമജാനന്ത കൃത്വാന്യേഭ്യ ഉപാസതേ തരന്തീവ മൃത്യം ശ്രുതിപരായണാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാവത്സം ജായതേ കിഞ്ചിത് സത്വം സ്ഥാവരജംഗമം ക്ഷേത്രജ്ഞ സംയോഗാത് തദ്വിദ്ധി ഭരതർഷഭ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരും അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുള്ളവയാണ്. ഹരേ കൃഷ്ണ. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്തം യ പശ്യതി സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. ഹരേ കൃഷ്ണ. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹിനസ്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഭൂത പൃഥക്ഭാവം ഏകസ്ഥം അനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മ സംപദ്യതേ തഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനാദിത്വാൻ നിർഗുണത്വാത് പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാശ്വത തത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. യഥാ സർവഗതം സൗക്ഷ്മ്യാത് ആകാശം നോപലിപ്യതേ സർവത്ര അവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ഹരേ കൃഷ്ണ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശനമാക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ.
यथा प्रकाशयत्येकः कृष्णं लोकमिमं दिविः क्षेत्रं क्षेत्री तथा कृष्णं प्रकाशयति भारत. हरे कृष्ण. മാതാജി 34 ഇപ്പൊ വായിക്കണ്ടേ കേട്ടോ. മാതാജി 34 വായിക്കണ്ടേ മാതാജി? കുറ്റായിട്ട് വരാന്ന് കേൾക്കുന്നില്ല. ഞാൻ ഇപ്പൊ വരാം. മാതാജി 34 വായിക്കണ്ടേ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ വായിച്ചോളൂ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശനമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതക്കുന്ന പ്രക്രിയ എന്തെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗോ നാമ ത്രയോദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിനും കഴിഞ്ഞു മാതാജി, കഴിഞ്ഞു. വായിച്ചോളൂ. കഴിഞ്ഞു മാതാജി. ശരി, ലാസ്റ്റ് വായിച്ചോളൂ. ലാസ്റ്റ് പ്രകൃതി പുരുഷൻ മാതാജി വായിച്ചോളൂ വേണമെങ്കിൽ, താഴത്തുള്ളത്. ഹരേ കൃഷ്ണ. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത് ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ? ലോക റെസിറ്റേഷൻ കഴിഞ്ഞോ? കഴിഞ്ഞു മാതാജി, കഴിഞ്ഞു. ഇന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ, എനിക്ക് ബൈ മിസ്റ്റേക്ക് ആണ് എന്റെ കൈ തട്ടിയിട്ട് അത് ഓഫായി പോയി. ആ മീറ്റിംഗ് ഇതായി പോയില്ലേ. പിന്നെ വേറൊരു ബ്ലണ്ടർ കൂടി ഞാൻ ചെയ്തു. അതിൽ ഇന്നത്തെ യൂട്യൂബില് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ, എത്തിയിട്ടേ ഉള്ളൂ ഞാൻ. അപ്പം യൂട്യൂബില് ഇന്ന് 12th ലെസൺ എന്നാ കിടക്കുന്നത്. ഒന്ന് അത് പോസ്റ്റ് ചെയ്യുമ്പോൾ 13th ലെസൺ എന്ന് എഴുതിയാൽ മതി. യൂട്യൂബിൽ ഞാൻ അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട്, യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അമ്മിണി മാതാജിയുടെ അക്കൗണ്ട് ആണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ 2 മിസ്റ്റേക്സ് അപ്പൊ വന്നതേ ഉള്ളൂ. ഞാൻ താഴെ 13-ാം അധ്യായം ചാപ്റ്റർ 13 എഴുതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ചെയ്തോളൂ മാതാജി, സ്റ്റാർട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ശ്രീപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം ഫൽഗും ലംഘയതേ ഗിരിം യത്രപാദമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണ പരമാത്മനേ നമഃ. കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. Hare Krishna everyone. Thank you for the recitation, translation. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Balaji. Hare Hare Krishna. Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Mataji. Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Start ചെയ്യാം നമുക്ക്. ഓക്കെ, ഇന്നലെ നമ്മള് ഭക്തി യോഗം എന്തെങ്കിൽ നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും ശിക്ഷാഗുരു നാമനിഷ്ഠ പ്രഭുവിന്റെയും ഭഗവാന്റെയും കൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്നലെ 12ാമത്തെ അധ്യായം വളരെ സ്വീറ്റ് ആയിട്ടുള്ളത് ഭക്തരുടെ മഹിമ നമ്മൾ കണ്ടു. ഏതുതരം ഭക്തനാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്, ആരോടും വൈരമൊന്നുമില്ലാതെ ഫലാസക്തിയൊന്നും കൂടാതെ എങ്ങനെയിരിക്കുന്ന ഭക്തനാണ് ഭഗവാൻ ഇഷ്ടം എന്നുള്ളതിന്റെ അതുകൊണ്ട് ആ ലെസനോടുകൂടി നമ്മളുടെ 2/3 പോർഷൻ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടല്ലോ, എല്ലാ ലെസൺസിലും എന്തൊക്കെയുണ്ട് എന്നുള്ളതെങ്കിലും അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ലെസൺ തൊട്ട് 12ാമത്തെ അധ്യായം വരെ ഓരോ ലെസൺസിലും എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ ഈ 18 days ക്ലാസ് കൊണ്ട് ധാരാളമായിട്ട് സാധിക്കും. അത് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ എനിക്ക് ഡൗട്ടുള്ളൂ. അതല്ലെങ്കിൽ 18 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്ക്
ഭഗവത്ഗീതയിലെ എല്ലാ ലെസൺസിലും എന്തൊക്കെയാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സെക്കൻഡ് ലെവൽ ആകുമ്പോഴേക്കും നമ്മൾ ഓരോ ശ്ലോകവും നമ്മൾ പഠിക്കും. ഓരോ ശ്ലോകത്തിന്റെ ഡെഫിനിഷൻ മാത്രമല്ല, നമ്മൾ അതിന്റെ മീനിങ് മാത്രമല്ല, പർപ്പട്ടും കൂടി നമ്മൾ പഠിക്കും, വ്യാഖ്യാനം കൂടി നമ്മൾ നോക്കും. ശ്രീല പ്രഭുപാദരാണെങ്കിൽ ധാരാളം വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഓരോ ശ്ലോകത്തിനും ധാരാളം ഓരോ പേജ് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ കടന്നു പോകും. അപ്പോൾ ഡീപ്പ് സ്റ്റഡിയാണ്, ഒരു ഫസ്റ്റ് ലെവൽ ഡീപ്പ് സ്റ്റഡി എന്ന് പറയാം. സെക്കൻഡ് ലെവലിനെ നമുക്ക് ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഭഗവത്ഗീത പരിചയപ്പെടുക എന്നുള്ളതാണ്. പിന്നെ ഭഗവാൻ ആരാണ്, നമുക്ക് ഭഗവാനോടുള്ള സംബന്ധം എന്താണ്, നമ്മളുടെ റിലേഷൻ എന്താണ്, ഭക്തി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. ഇതൊക്കെയാണ് നമ്മളുടെ ഫസ്റ്റ് ലെവൽ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭക്തരുടെ സ്റ്റോറിയൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അത് ഭഗവത്ഗീത എങ്ങനെയാണ് നമ്മളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുക എന്ന് നമുക്ക് ഭക്തരുടെ സ്റ്റോറി കൊണ്ട് നമുക്ക് മനസ്സിലാകും. എങ്ങനെയൊക്കെയായിരുന്നു ഭക്തരുണ്ടായിരുന്നത്, എങ്ങനെയാണ് അവര് ഭഗവാനോട് എന്താണ് അവര് ചെയ്തത് എന്നൊക്കെ നമ്മൾ റിലേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഈസി ആകും. അതുകൊണ്ടാണ് സെക്കൻഡ് ലെവൽ ആകുമ്പോൾ കുറച്ചും കൂടി ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഡെഫിനിഷൻസ് ഒക്കെയാണ് വരിക. ശ്രീല പ്രഭുപാദരുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പീച്ചസ് ഒക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ക്ലാസ്സുകളായിരിക്കും. തേർഡ് ലെവൽ ആകുമ്പോഴേക്കും ബാക്കി നെക്ടാർ ഓഫ് ഡിവോഷൻ, നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസ്, ഈശോപനിഷത്ത് അതുപോലെയുള്ള ബുക്സ് ഒക്കെ നിങ്ങൾ പഠിക്കും. അതിനുശേഷം പ്രസന്റേഷൻസ് ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ഒരു PDF 5 പേജ് 4 പേജുള്ള PDF ഒക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഇതുപോലെ കാണിക്കണം, ഇതുപോലെ സ്പീച്ച് ചെയ്യണം. അതാണ് തേർഡ് ലെവൽ. ഫോർത്ത് ലെവൽ എനിക്ക് ഇംഗ്ലീഷിലാണെങ്കിൽ തേർഡ് ലെവൽ തുടങ്ങും പ്രസന്റേഷൻസ്. മലയാളത്തിന് എനിക്ക് അത്ര ക്ലിയർ അല്ല. അമ്മിണി മാതാജി അല്ലെങ്കിൽ അല്ലി മാതാജി ആയിരിക്കും സെക്കൻഡ് ലെവൽ തേർഡ് ലെവൽ ക്ലാസ്സുകൾ എടുക്കുക. അപ്പം നമുക്കിന്ന് ഭക്തി യോഗം കഴിഞ്ഞു ഇന്നലത്തെ കൊണ്ട്. ഇനി നമ്മൾ 13ാമത്തെ അധ്യായം തൊട്ട് 18ാമത്തെ അധ്യായം വരെയുള്ളത് ജ്ഞാനയോഗം എന്ന് പറഞ്ഞ ടൈറ്റിലിൽ പെടുന്നതാണ്. 3 പാർട്ടാക്കിയിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം, പിന്നെ വരുന്ന 6 ലെസൺസ് സാൻഡ്വിച്ചിനുള്ളിലെ കറി പോലെ അല്ലെങ്കിൽ ടേസ്റ്റി പാർട്ട് പോലെ ഭക്തിയോഗം, പിന്നെ ലാസ്റ്റ് പോർഷൻ ജ്ഞാനയോഗം. ഈ ഭക്തിയോഗം വളരെ സ്വീറ്റ് ആണ്, കർമ്മയോഗം കുറച്ച് മനസ്സിലാക്കാനുള്ളതാണ്. ജ്ഞാനയോഗം ആണെങ്കിലോ നമുക്ക് ജസ്റ്റ് വായിച്ചു പോകാം. അതെന്തിനു വേണ്ടിയിട്ടാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്? ജ്ഞാനം കൊണ്ട് എങ്ങനെ നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് എത്താം എന്നുള്ളതാണ് ലാസ്റ്റ് 6 ലെസൺസ്. ഈസിയാണ്, നമുക്ക് മനസ്സിലാക്കാൻ ഈസിയാണ്. ജസ്റ്റ് നമ്മളുടെ തന്നെ സ്വയം ഇവാലുവേറ്റ് ചെയ്യുക. നമ്മളുടെ കൂടെയുള്ളവരെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയും. ഏതൊക്കെ രീതിയിലാണ് ഓരോരുത്തരും ഉള്ളത് എന്ന് നമുക്ക് സ്വയം നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ബാഡ് ഹാബിറ്റ്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് മാറ്റിക്കൊണ്ടുവന്ന് നമ്മൾ പ്യൂരിഫൈഡ് എന്ന് പറയുന്ന ആ ഒരു പെർഫെക്റ്റ് എന്ന് പറയുന്ന പൊസിഷനിലേക്ക് നമുക്ക് മാറാൻ വളരെ ഈസിയാണ്. അർജുനൻ ഭക്തിയോഗം വരെ ഭഗവാന്റെ വിശ്വരൂപ ദർശന വിശ്വരൂപ ദർശനമെല്ലാം ചെയ്തു കഴിഞ്ഞ് ഇനി ജ്ഞാനത്തിലേക്കാണ് കടക്കുന്നത്. 6 ലെസൺസ് ആണ്. നമുക്ക് 2 ലെസൺസ് വെച്ചിട്ട് എടുത്താൽ എനിക്ക് കുറച്ച് നല്ലതായിരുന്നു. എനിക്ക് നെക്സ്റ്റ് വെനസ്ഡേ ആൻഡ് തേഴ്സ്ഡേ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും മോളുടെ അഡ്മിഷൻ, ലോ കോളേജിൽ അഡ്മിഷൻ ഒക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ 2 ലെസൺസ് ഒരു ദിവസം എടുക്കണം എന്ന് വിചാരിച്ചത്. ഇന്നലെ പക്ഷെ സംസാരിച്ച് കുറച്ച് ടൈം പോയി. വലിയ സ്റ്റോറീസ് ഒക്കെ എടുത്ത് ഞാൻ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്വീറ്റ് ആയിട്ടുള്ള ലെസൺ ആണ്. കുറച്ചേ പറയാനുള്ളൂ. ശരിക്കും പറഞ്ഞ 12th ലെസണിൽ 20 ശ്ലോകങ്ങളേ ഉള്ളൂ. 15th ലെസണിൽ അതുപോലെ 20 ശ്ലോകങ്ങളേ ഉള്ളൂ. ചെറിയ ലെസൺ ആണ്. അപ്പോൾ ഞാൻ ഓർത്തു 2 ദിവസം ഏർലി ആയിട്ട് ഫിനിഷ് ചെയ്താൽ എനിക്കത് ഇത്തിരി ഈസി ആയിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത് പറ്റിയില്ല. സ്റ്റോറീസ് ഒക്കെ കുറച്ച് വലുതായി പോയി. പിന്നെ നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. 13, 14, 15, 16 അതൊക്കെ വളരെ ഈസിയസ്റ്റ് ആണ്. അതിൽ തന്നെ കുറച്ച് 15th ലെസൺ കുറച്ചൊന്ന് മനസ്സിലാക്കാനുള്ളതാണ്. ബാക്കിയൊക്കെ നമുക്ക് വായിച്ചു പോയാൽ താനേ തന്നെ മനസ്സിലാകും. ഡെഫിനിഷൻസ് ഒക്കെ ടീച്ചർ വേണം എന്നില്ല. ലാസ്റ്റ് ലെസൺസിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈസിയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ആരാണ് പ്രകൃതി, എന്താണ് പ്രകൃതി, പുരുഷൻ ആരാണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഇതൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഓരോ ലെസൺസിൽ 7th ലെസണിലൊക്കെ നമ്മൾ 8th ലെസണിലൊക്കെ നമ്മൾ കേട്ടതാണ്. അത് തന്നെ കുറച്ച് ഡെവലപ്പ് ചെയ്ത്, അത് മാത്രമല്ല പ്രകൃതി എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ മാത്രമല്ല, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചറും കൂടി ഉണ്ട്. അതിൽ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ നമ്മൾ പറഞ്ഞു.
എന്തൊക്കെയായിരുന്നു? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണം എന്ന് പറഞ്ഞാൽ മോഡ് ഓഫ് ഗുഡ്നെസ് ആണ്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ മോഡ് ഓഫ് പാഷൻ ആണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ മോഡ് ഓഫ് ഇഗ്നോറൻസ് ആണ്. അപ്പം ഫസ്റ്റ് ഗുണം സത്വഗുണത്തിൽ വരുമ്പോഴേക്കും നമ്മൾ അമ്പലത്തിൽ പോവുക, അതുപോലെയുള്ള ജപം ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഏറ്റവും ഹയസ്റ്റ് ലെവലിലുള്ളത് അതാണ്. അതിനേക്കാളും മുകളിലാണ് വാസുദേവ ഗുണം എന്ന് പറയുന്ന ശുദ്ധ സത്വഗുണം. ശുദ്ധ സത്വഗുണം കൊണ്ട് മാത്രമേ നമുക്ക് മെറ്റീരിയൽ വേൾഡിലേക്ക് നമുക്ക് പോവാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മലോകം വരെ എത്തുള്ളൂ. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന, ബ്രഹ്മലോകം വരെ പോയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ജനന മരണങ്ങളിലേക്ക് ആവർത്തിച്ച് ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെയും പതിക്കും. അതുകൊണ്ടാണ് ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചു കൊണ്ടുവരേണ്ടത്. തമോ ഗുണം കുറച്ചു കൊണ്ടുവരിക, രജോ ഗുണത്തിലേക്ക് കടക്കുക, രജോ ഗുണത്തിൽ നിന്ന് മുകളിലേക്ക് കടക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം നമ്മൾ ഈ ലെസൺസ് എല്ലാം ഈ പ്രകൃതിയെ കുറിച്ചുള്ളതായിരിക്കും കൂടുതലും നമ്മൾ പറയുക. എങ്ങനെയാണ് സത്വഗുണത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുക എന്നുള്ളത്. ഫസ്റ്റ് കാര്യം തന്നെ നമ്മൾ ജപിക്കുക എന്നുള്ളതാണ്. ജപിക്കും തോറും നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ, എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ പഞ്ഞിമലയിൽ ഒരു തീപ്പൊരി വീണതുപോലെ നമ്മളുടെ നാമജപം കൊണ്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് ഭസ്മമായി പോകും. അതാണ് നാമജപത്തിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മസ്റ്റായിട്ട് ഫസ്റ്റ് ലെവൽ പഠിക്കുന്നവര് ഒരു മാലയെങ്കിലും മസ്റ്റായിട്ട് ജപിച്ചിരിക്കണം എല്ലാ ദിവസവും. എന്നാൽ മാത്രമേ നമുക്കത് ഡിസേർവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഭഗവത്ഗീത കേൾക്കാനുള്ള ഒരു അർഹത എന്ന് പറയുന്നത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ജപമെല്ലാം ചെയ്തു വരണം, കൂട്ടി വരണം. നമ്മൾ ഒരു മാല എന്നുള്ളത് നമ്മൾ 2 മാല, അതുപോലെ 108 പ്രാവശ്യം എന്നുള്ളത് ഡബിൾ ആക്കുക, അതിന്റെ ഡബിൾ ആക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ മിനിമം 16 റൗണ്ട്സ് ആണ് ടീച്ചേഴ്സിനൊക്കെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി സാധാരണ നോർമൽ ആയിട്ടുള്ള ഡിവോട്ടീസിന് അറ്റ്ലീസ്റ്റ് 1 മാല എന്ന് പറയുന്നത് 2 മാല, ഒരു മാല രാവിലെ, ഒരു മാല രാത്രി, വൈകുന്നേരം ഒക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. 6 minutes to 8 minutes മാത്രമേ വരുള്ളൂ ഒരു മാലയൊക്കെ ചെയ്യാനായിട്ട്. അതിൽ ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ, രുചി വന്നു കഴിഞ്ഞാൽ പിന്നെ ആസക്തിയായി നമ്മൾക്ക് കൂടുതൽ ചെയ്യണം എന്ന് നമുക്ക് തോന്നും. അത് ചെയ്യുന്തോറും നമ്മളുടെ ചൈതന്യം വർദ്ധിച്ചു വരും. നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ അനർത്ഥ നിവൃത്തിയൊക്കെ നമുക്ക് സംഭവിക്കും. അതുകൊണ്ട് നമ്മൾക്ക് നിഷ്ഠ വരും. നിഷ്ഠ വന്നു കഴിഞ്ഞാൽ രുചിയായി, അതിൽ ആസക്തിയായി, പിന്നെ ഭാവമായി. ലാസ്റ്റ് ലെവലാണ് ഭാവം എന്ന് പറയുന്നത്. പ്രേമ ഭാവം എന്ന് പറയുന്ന ഭാവത്തിലേക്ക് നമ്മൾ എത്തും. ഗോപിമാരുടെ ലെവലാണത്. എന്താണ് അതിൽ നമ്മൾ പറയുക? എനിക്ക് ഭഗവാനെ നീ മാത്രം മതി. നമ്മളൊന്നും ചോദിക്കാത്ത അവസ്ഥ. നമുക്ക് ഭഗവാനോട് എന്ത് ചോദിക്കാനുണ്ട്? ഭഗവാനെ മാത്രമേ നമുക്ക് ഭഗവാനോട് ചോദിക്കാനുള്ളൂ എന്ന ലെവലാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. ചിലവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് സാധിക്കും. നമ്മൾ ജപിക്കും തോറും നമ്മളുടെ മനസ്സ് പ്യൂരിഫൈഡ് ആയിട്ട് ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപനം. നമ്മള് ചേതോദർപ്പണം, നമ്മുടെ ചേതസ്സാകുന്ന ദർപ്പണം, കണ്ണാടിയിലെ പൊടി കളയുന്നതിനും ദാവാഗ്നി, നമ്മളുടെ തപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആക്കി, സ്വീറ്റ് ആക്കി എടുക്കാനുള്ളതാണ് ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞതിലേക്കാണ് നമ്മൾ കയറുന്നത്. 13.1 പറയുന്നു, അർജുനനാ ചോദിക്കുന്നത്, പ്രകൃതി പുരുഷം ചെയ്വ, പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം ക്ഷേത്രജ്ഞമേവച്ച്, എന്താണ് ക്ഷേത്രം, ആരാണ് ക്ഷേത്രജ്ഞൻ, ഏതത് വേദിത്വം ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ, എന്നോട് ഇതൊന്ന് പറഞ്ഞു തരുമോ? ജ്ഞാനം എന്താണ്, അറിവെന്താണ്, ജ്ഞേയം അറിവിന്റെ പ്രക്രിയ എന്താണ്, എന്താണ് അറിയേണ്ടത്, ഇതെല്ലാം ഭഗവാനോട് ചോദിക്കുകയാണ് അർജുനൻ. അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പ്രകൃതി പുരുഷം ചെയ്വ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ എന്താണ് അറിയേണ്ടത്, അറിവിന്റെ എന്താണ് അറിയേണ്ട സബ്ജക്റ്റ് എന്താണ് എന്നൊക്കെയാണ് ഭഗവാനോട് ചോദിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് കഴിക്കാം. പ്രകൃതി പുരുഷൻ, ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ഭഗവാൻ പറയുന്നു, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തിന്റെ ക്ഷേത്രമാണ്? നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത് പരമാത്മാവും ആത്മാവും രണ്ടും സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ തന്നെ. പരമാത്മാവാണെങ്കിലും ആത്മാവാണെങ്കിലോ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ്. അപ്പൊ രണ്ടും ഇരിക്കുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്.
ഓൾറെഡി നമ്മളുടെ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവും ഇത് അറിയുന്ന നമ്മളും ക്ഷേത്രജ്ഞനാണ്. ഇതാണ് ഭഗവാൻ ഉത്തരം നൽകുന്നത്. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ഈ ശരീരം എന്ന് പറയുന്നത്. എന്താണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്? ആത്മാവിന് ഈ ജന്മം തീർത്ത് നെക്സ്റ്റ് ജന്മം എവിടെയാണോ നമ്മൾ ആ സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പ്രവൃത്തി എന്താണ് ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മവേദിയാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. ബദ്ധ ജീവാത്മാവ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ കുടുങ്ങി കിടക്കുകയാണ് ഭൗതികതയിൽ. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഭൗതിക പ്രകൃതിയും മാത്രമല്ല നമ്മളുടെ ഡിസയേഴ്സും എല്ലാം കൂടിയാണ് തൃഷ്ണ എന്ന് പറയും. കർമ്മങ്ങളും എല്ലാം കൂടി നമ്മള് കുടുങ്ങിക്കിടക്കുകയാണ് നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഓരോ ദിവസവും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ജീവിക്കുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനനുസരിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഈ ജന്മം എന്താണോ നമ്മൾക്ക് ചെയ്യാനുള്ള കഴിവുള്ളത് ഭഗവാൻ അറിയാം. അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്കൊരു ശരീരം തരുന്നത്. അത് നമ്മൾക്ക് വാട്ടർ ആനിമൽസ് ആകാം, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ആനിമൽസ് ആകാം, വൃക്ഷങ്ങളാകാം. നമ്മളുടെ എങ്ങനെയാണ് നമ്മൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ നമ്മളുടെ കഴിവ് എത്രത്തോളം ഉണ്ട് അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് കർമ്മവേദി ലഭിക്കുക. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? ഇതില് ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരമാണ്. അതിനുള്ളിലിരിക്കുന്ന പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. നമ്മൾ ഇത് അറിയുന്നവരാരാണോ അവരും ക്ഷേത്രജ്ഞനാണ്. ഓക്കെ. 13.2 പറയുന്നു, ശ്രീ ഭഗവാൻ വാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ. ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ഏതദ്യോ വേതിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. കൃഷ്ണൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ഈസിയാണ്. നമ്മളുടെ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ഓൾറെഡി നമ്മളുടെ പരമാത്മാവും ക്ഷേത്രജ്ഞൻ തന്നെ. ഈ സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുൻപ്. നമ്മളുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മാവ് ജസ്റ്റ് നമ്മളുടെ ഹെയറിന്റെ തലമുടിയുടെ ഒരു അഗ്രഭാഗത്തിന്റെ 1/10,000 പാർട്ടാണ് ഈ പരമാത്മാവ് എന്ന് പറയുന്നത്. നമ്മുടെ അങ്കുഷ്ട മാത്രേണ എന്ന് പറയും. പക്ഷേ ഐശ്വര്യ മാതാജിയൊക്കെ പറഞ്ഞത് ഈ മോതിര വിരലിന്റെയും തള്ളവിരലിന്റെയും ഇടയ്ക്കുള്ള അത്രയും ഉണ്ട് എന്നാ പറയുന്നത്. 8 ഇഞ്ച് ഓളം ഉണ്ട് എന്നാ പറയുന്നത്. അങ്കുഷ്ട മാത്രേണ എന്ന് പറഞ്ഞത് ആരാന്ന് വെച്ചാൽ ധ്രുവ മഹാരാജാവിനോട്, ആ കുഞ്ഞായിട്ടുള്ള ധ്രുവ മഹാരാജാവിനോട് നാരദനാണ് അങ്കുഷ്ട മാത്രേണ എന്ന് പറഞ്ഞത്. ഒരു നമ്മളുടെ തള്ളവിരലിന്റെ അത്രയും എന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയുമാണ് ഭഗവാന്റെ വലിപ്പം എന്ന് പറയുന്നത്, നമ്മളുടെ ഉള്ളിലുള്ളത്. പിന്നെ നമ്മൾ 2 പക്ഷികളുടെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനാലജി ഭാഗവതത്തിലുള്ളതാണ്. ഒരു പക്ഷി ധാരാളം ഭക്ഷിക്കുന്നു, ഒരു പക്ഷി നോർമലായിട്ട് സാക്ഷിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ പക്ഷിയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മള് ഈ ആത്മാവ് കൊണ്ട് എന്തെല്ലാം, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് എന്തെല്ലാമാണോ നമ്മൾ ജീവിക്കുന്ന ഈ ചെയ്യുന്നത് നമ്മളുടെ സെൻസ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട്, അതാണ് ഫസ്റ്റ് ബേർഡ് ചെയ്യുന്നത്. അത് ആത്മാവാണ് നമ്മളുടെ. മറ്റേത് പരമാത്മാവാണ്. ഒരേ ഇതിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം എപ്പോഴാണോ നമ്മൾ തിരിഞ്ഞ് ഭഗവാനെ നോക്കുന്നത്, ഈ പക്ഷി തിരിഞ്ഞ് ഭഗവാനെ ഈ മറ്റേ പക്ഷിയെ നോക്കുന്നത്, ആ സമയം തുടങ്ങി അതിന് ശാന്തിയാണ്. അതുപോലെയാണ് നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ആത്മാവിന്റെ പരാക്രമം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരം കൊണ്ടുള്ള നമ്മളുടെ പരാക്രമം എന്ന് പറയുന്നതിന് ശാന്തി വരും. എന്തിലും സെൽഫ് കൺട്രോൾ ആണ് ഭഗവാൻ പറയുന്നത്. എന്തും ഭക്ഷണമാണെങ്കിലും സെൻസ് ഗ്രാറ്റിഫിക്കേഷൻസ് ആണെങ്കിലും എന്തും നമ്മളുടെ ഏത് തരം പ്രക്രിയ ആണെങ്കിലും എല്ലാത്തിനും കൺട്രോൾ വേണം. സിമ്പിൾ ലൈഫ് ആൻഡ് ഹൈ തിങ്കിങ് ആണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇസ്കോണിൽ പറയുക. സിമ്പിൾ ലിവിങ്. നമ്മൾ നോർമൽ ആയിട്ടുള്ള ഡ്രസ്സ്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നും, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ഇടുക, പക്ഷെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതിന്റെ പുറകെ ഒന്നും പോകാതെ ആവശ്യമുള്ള അത്രയും വലിപ്പമുള്ള കാറ്, ആവശ്യമുള്ള അത്രയും വലിപ്പമുള്ള വീട്, അതിനേക്കാളും അപ്പുറത്തേക്ക് നമ്മൾ ലാവിഷ് ലക്സുറി എന്നൊക്കെ പറയുന്നതിലേക്ക് നമ്മൾ സാധാരണ പോവാറില്ല. ഇസ്കോൺ എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിൾ ലിവിങ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഹൈ തിങ്കിങ് ആയിരിക്കും. നമ്മൾ പഠിക്കും ഭഗവത്ഗീത എന്താണ്, ഭാഗവതം എന്താണ്. ഏത് നേരവും നമ്മൾ ഭഗവാന്റെ ഓർമ്മയിലായിരിക്കും, സ്മരണയിലായിരിക്കും നമ്മൾ ഉണ്ടാവുക. ഏതു നേരവും ആദ്യം തന്നെ മംഗലാരതി തുടങ്ങി പ്രോഗ്രാംസ് തുടങ്ങും. ഗുരു പൂജ, അതുപോലെ ഭാഗവതം ക്ലാസ്സസ്, അതുപോലെയുള്ളതിലൊക്കെ എല്ലാവരും ഡിവോട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലൊക്കെ എൻഗേജ്ഡ് ആവും കുറച്ചെങ്കിലും ആയിട്ട്.
അറ്റ്ലീസ്റ്റ് നമ്മൾ യൂട്യൂബ് എടുത്തെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ സമയത്ത് ടൈം ഇല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് എടുത്തിട്ടെങ്കിലും നോക്കും. എന്തുകൊണ്ടാണ് നമുക്ക് അറിയണം എന്നുള്ള ആ ഒരു ആഗ്രഹം നമ്മളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു. ശ്രദ്ധ എന്ന് പറയുന്നത് അങ്ങനെയാണ് ഭഗവാൻ നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. ക്യാൻവാസിംഗ് ആണ് ഭഗവാൻ ചെയ്യുന്നത്. വരൂ, തിരിച്ചു വരൂ, എൻ്റെ ധാമത്തിലേക്ക് തിരിച്ചു വരൂ, നിങ്ങളുടെ വീട്ടിലേക്ക് വരൂ എന്ന് പറയും. സ്വന്തം വീട്ടിലേക്ക് വരൂ എന്നാ പറയുന്നത്. യദ്വാനനിവർത്തന്തി തദ്ധാമ പരമമമ. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. പാപവും എല്ലാ പാപങ്ങളും എല്ലാം ഞാൻ പുറത്തു തരാം എന്ന് ഭഗവാൻ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറയുന്നുണ്ട്. എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. ഇതിൽ ഓരോ ലെസൺസിലും ഭഗവാൻ അത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ശരണം പ്രാപിക്കൂ, നിന്റെ പാപങ്ങളൊക്കെ ഞാൻ നീക്കിത്തരാം എന്ന് പറയുന്നത്. പാപങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്പിരിച്വൽ വേൾഡിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പൊ പാപങ്ങളൊക്കെ പുറത്തു കഴിഞ്ഞാലോ നമുക്ക് ഈസി ആയിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നമ്മളുടെ ഉള്ളില് ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ആത്മാവും പരമാത്മാവുമാണ് ഈ ബേർഡ്സ് എന്ന് പറയുന്നത്. നമ്മളുടെ ആത്മാവ് എന്താ ചെയ്യുന്നത്? ഇതൊക്കെ എൻ്റെ ശരീരമാണ്, ഇത് ഞാനാണ് ചെയ്യുന്നത് എന്നൊക്കെ വിചാരിച്ച് ഈ ഫ്രൂട്ട്സ് ഒക്കെ എൻജോയ് ചെയ്യുന്നു. അതേസമയം പരമാത്മാവ് സാക്ഷിയായിട്ട് ഇരിക്കുന്നു. അതാണ് അനാലജി ഇതിന് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. നഴ്സറി ലെവലാണ് നമ്മളെ ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ലെവലാണ് നമ്മളെ ഗോഡ് റിയലൈസേഷന്റെ പരമാത്മാ റിയലൈസേഷൻ. പിന്നെ മൂന്നാമത് വരുന്നത് ഭഗവാൻ എന്ന് പറയുന്നത്. ഈ ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയുന്നത് അത് എക്സാം ഉണ്ടെങ്കിൽ, സെക്കൻഡ് ലെവലിൽ എക്സാം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. എന്താണ് ബ്രഹ്മൻ എഫൾജൻസും സണ്ണായിട്ട് എങ്ങനെയാ കമ്പയർ ചെയ്യുന്നത് എന്നുള്ളത്. ആദ്യം നമ്മൾ സൺലൈറ്റ്, ബ്രഹ്മൻ എഫൾജൻസ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ജസ്റ്റ് സൺലൈറ്റ് ആണ് എന്ന് വിചാരിക്കും. കുറച്ചും കൂടി അടുത്തേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ സൺ ഡിസ്ക് കാണും, എന്ന് വെച്ചാൽ റൗണ്ട് ഷേപ്പിലാണ് എന്ന് കാണും. അതാണ് പരമാത്മാവ് എന്നുള്ള റിയലൈസേഷൻ സെക്കൻഡ് സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾക്ക് മനസ്സിലാവും സൺ എന്ന് പറയുന്നത് സൺ ഗോഡ് ആണ് എന്നുള്ളത്. സൂര്യദേവനാണ്, രഥമുണ്ട്, അരുണനാണ് ഓടിക്കുന്നത്, അരുണ ഭഗവാനാണ് ഓടിക്കുന്നത്. 7 കുതിരകളുണ്ട് അതിന് എന്നൊക്കെ നമ്മൾ പിന്നെ മനസ്സിലാക്കും. അതുപോലെയാണ് ഭഗവാൻ സർവ്വവ്യാപിയായിട്ടിരിക്കുന്നു. ഭഗവാൻ കൃഷ്ണനാണ് ഗോലോകധാമത്തിൽ നിന്ന് വന്ന് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ഭഗവാൻ എന്നുള്ളതിലേക്ക് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. 13.3 പറയുന്നു, ക്ഷേത്രജ്ഞം ചാപിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളും ക്ഷേത്രജ്ഞം ചാപിമാം വിധി സർവക്ഷേത്രേഷു ഭാരത, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. നമ്മളിത് ആരാണോ ക്ഷേത്രം എന്ന് പറഞ്ഞറിയുന്നത് അവനും ക്ഷേത്രജ്ഞനാണ്. പിന്നെ സർവ ശരീരങ്ങളെയും ഇരിക്കുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യജ്ഞാനം മതം മമ. ഇതാണ് ജ്ഞാനം എന്നുള്ളത്. അർജുനൻ ചോദിച്ച ക്വസ്റ്റിന് ആൻസർ ആണ് ഭഗവാൻ പറയുന്നത്. എന്താണ് ജ്ഞാനം എന്നുള്ളത്? ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നമ്മളൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ആത്മാവല്ല ചെയ്യുന്നത്, എൻ്റെ ശരീരമാണ് ചെയ്യുന്നത്, എൻ്റെ ഭൗതിക പ്രകൃതിയാണ് ഇതെന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്നുള്ള ധാരണയാണ് നമ്മൾക്ക് വരേണ്ടത്. അതാണ് ഭഗവാൻ ഈ ലെസണിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഞാനാണ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളുടെ ആത്മാവ് പിന്നെയും പിന്നെയും ആ കർമ്മത്തിലേക്ക് ബന്ധിക്കപ്പെടും. അതേസമയം നമ്മൾ മനസ്സിലാക്കുക, ഇത് എൻ്റെ ശരീരം എന്നുള്ളത് ക്ഷേത്രമാണ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ളത്. നമ്മളെല്ലാം പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് കുറച്ച് കൊണ്ടുവന്നിട്ട് നെഗറ്റിവിറ്റിയാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് വരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കി കുറച്ച് കൊണ്ടുവരേണ്ടത്. പോസിറ്റിവിറ്റി വർദ്ധിക്കാൻ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് നമ്മൾ ഭാഗവതം വായിക്കുക, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്നിട്ട് ഭാഗവതം വായിക്കുക. ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത് അതാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കുന്നതിന് മുൻപ് ഭാഗവതം വായിക്കുക. ജസ്റ്റ് ഒരു ശ്ലോകം വായിച്ചാൽ, അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിന്റെ പകുതി വായിച്ചാൽ പോലും വൈകുണ്ഠ പ്രാപ്തിയാണ് തന്നിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ലെസൺ ഒക്കെ വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാകാനും നമ്മൾക്ക് എളുപ്പമാണ്. ഓരോ ദിവസം പോകുന്തോറും നമ്മളുടെ ഉള്ള് വൃത്തിയാവുകയും ചെയ്യും. നമ്മളുടെ ഉള്ള് എന്ന് പറയുന്നത്, ഹാർട്ട് എന്ന് പറയുന്നത്. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ എല്ലാ ദിവസവും സേവിക്കേണ്ടതാണ്. സപ്താഹം പോലെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ ദിവസവും സുഖദേവൻ പറഞ്ഞിട്ടുണ്ട്,
പത്മപുരാണത്തില് ഭാഗവത മാഹാത്മ്യത്തില് പറഞ്ഞിരിക്കുന്നു, സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേ. നമ്മളുടെ ഉള്ളിലേക്ക് വന്നിട്ട് ഹരി വന്നിരിക്കുന്നു. ഇപ്പൊ നമ്മള് ആരെങ്കിലുമൊക്കെ വരണു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം നമ്മൾ നന്നായിട്ട് അടിച്ചുവാരി വൃത്തിയാക്കിയിടും. അതുപോലെയാണ് ഭഗവാൻ വരണു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ്, നമ്മളുടെ ഹൃദയം വളരെ വൃത്തിയാക്കി വെക്കും, ശുചിയാക്കി വെക്കും. അതാണ് നമ്മളുടെ ഭാഗവതം വായനയും ഭഗവത്ഗീത വായന ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്ന അമൃതാണ്. ഭാഗവതം എന്ന് പറയുന്നത് ശുഖമുഖത്തിൽ നിന്നും വന്നതാണ്. ഭഗവാനെ കുറിച്ചുള്ളതും ഭക്തരെ കുറിച്ചുമുള്ള സ്റ്റോറീസ് ആണ്. ഓക്കെ, മഹിമയാണ് നമ്മളുടെ ഭാഗവതം എന്ന് പറയുന്നത്. രണ്ടും അമൃത തുല്യമാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാ ശരീരത്തിലുമുണ്ട്, ജീവജാലങ്ങളിലും മണ്ണിരകളിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ പെയിൻ അല്ലെങ്കിൽ ഉറുമ്പ് അതുപോലെയുള്ളതിൽ വരെ ഭഗവാൻ എല്ലാവരിലും ഈ ആത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. നമ്മൾക്ക് നമ്മളുടെ ദേഹം വേദനിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളുടെ സ്വന്തം കുഞ്ഞാണ് താഴെ വീണു, കാല് വേദനിച്ചു, മുട്ട് പൊട്ടി, എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമുക്ക് വേദനിക്കുക മനസ്സാണ്, അല്ലാതെ ആ ശരീരത്തിന്റെ വേദന നമുക്ക് ഫീൽ ചെയ്യില്ല. അതേസമയം ഭഗവാനാണെങ്കിലോ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. എത്ര ജന്മം എടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണ് ഒക്കെ ഭഗവാന് നന്നായിട്ട് അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പം ഒരു മണ്ണിരയാണെങ്കിൽ അത് കഷ്ണിച്ചു കഴിഞ്ഞാൽ, രണ്ടായിട്ട് കഴിഞ്ഞാൽ അതിന് രണ്ടാമത്തെ കഷ്ണത്തിലും കൂടി ജീവൻ ഉണ്ടാവും. അപ്പൊ എങ്ങനെയാ ഒരു സോൾ എങ്ങനെയാ രണ്ടായിട്ട് പോകുന്നത്? എങ്ങനെയാന്ന് വെച്ചാല് ഒരു സോൾ എന്ന് പറയും, നമ്മളുടെ ശരീരത്തിൽ മില്യൺസ് ഓഫ് സോൾസ് ഉണ്ട്. അപ്പം ഒരെണ്ണത്തിലായിരിക്കും നമ്മളുടെ കോൺഷ്യസ്നെസ് ഉള്ളത്. പക്ഷെ ധാരാളം ആത്മാക്കൾ നമ്മളുടെ ശരീരത്തിന് അകത്തുണ്ട്, നമ്മൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും അത് നമ്മളുടെ ശരീരത്തിന്. പക്ഷെ അതിന് കോൺഷ്യസ്നെസ് ഉണ്ടാവില്ല. പക്ഷേ മണ്ണിര പോലെയുള്ള സംഭവം രണ്ടാവുമ്പോഴേക്കും കോൺഷ്യസ്നെസ് അതിലേക്ക്, ഒരു ആത്മാവ് അതിലേക്ക് വന്നിട്ട് അതിന് കോൺഷ്യസ്നെസ് കിട്ടുന്നു. അമീബ പോലെയുള്ള ഇതൊക്കെ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഒരു വൃക്ഷം എന്ന് പറയുമ്പോൾ അതിനെവിടെയാ ആത്മാവിരിക്കുന്നത്? ഒരു വൃക്ഷത്തിൽ എവിടെയാണ് ആത്മാവിരിക്കുന്നത്? അതിന്റെ ഫ്രൂട്ട്സിലോ അല്ലെങ്കിൽ അതിന്റെ ലീഫിലോ തണ്ടിലോ റൂട്ടിലോ ഒന്നുമല്ല. അതിന്റെ ആത്മാവിരിക്കുന്നത് എവിടെയാണോ 5 തരം പ്രാണനുണ്ട്. എല്ലാ ശരീരത്തിലും 5 തരം പ്രാണനുണ്ട്. എല്ലാത്തിലും എയർ ഉണ്ട്, എയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ശ്വസിക്കുന്ന പ്രാണൻ എന്ന് പറയുന്നത് വൃക്ഷങ്ങളും ശ്വസിക്കുന്നുണ്ട്. ആ 5 പ്രാണൻ കൂടിയിട്ട് എവിടെയാണോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു വൃക്ഷത്തില്, അവിടെയാണ് അതിന്റെ പ്രാണൻ ഇരിക്കുന്നത്. അതിന് കോൺഷ്യസ്നെസ് കുറവാണ്. നമ്മള് പോലെ മനുഷ്യരെ പോലെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആനിമൽസിനെ പോലെ അത് നിലവിളിക്കില്ല. അതിനെ കട്ട് ചെയ്താലും അത് നിലവിളിക്കില്ല. നമ്മൾ അതിന്റെ ഫ്രൂട്ട്സ് എടുത്താലും ഒന്നും അത് അതിനെ ബാധിക്കില്ല. അതിന് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ആ ലെവലിലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാം, ഒരു പുൽക്കൊടിയുടെ പോലും പൂർവ്വജന്മമാണെങ്കിലും എന്തും ഭഗവാന് അറിയാൻ കഴിയും. എന്തൊക്കെയാണ് നമ്മളുടെ കർമ്മഭൂമി എന്ന് പറയുന്നത്? 5 മഹാഭൂതങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഗ്രോസ് ബോഡി എന്ന് പറയുന്നത്. പിന്നെ വരേണ്ടത് സട്ടിൽ ബോഡിയാണ്. മിഥ്യാഹങ്കാരം, ഫോൾസ് ഈഗോ, ഞാൻ എന്ന ഭാവം. പിന്നെ നമ്മളുടെ ബുദ്ധി, ഓരോരുത്തരുടെയും ബുദ്ധി ഓരോ തരത്തിലായിരിക്കും. ചിലവർക്ക് സദ്ബുദ്ധി ആയിരിക്കും, ചിലവർക്ക് ലോ ലെവലിലായിരിക്കും. അത് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ അവ്യക്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മള് ഇത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. തമോ ഗുണമാണോ രജോ ഗുണമാണോ അതൊക്കെ നമ്മൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എങ്ങനെയായിരുന്നു അത് തരത്തിലായിരിക്കും നമ്മൾ ഈ ജന്മത്തിലേക്ക് അങ്ങനെ വന്നിരിക്കുക. നമ്മൾക്ക് ആ തരത്തിലുള്ള ശരീരമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. മരണസമയത്ത് നമ്മൾ ഏത് ഗുണത്തിലാണോ ആ ഗുണത്തിലായിരിക്കും നമ്മൾ നെക്സ്റ്റ് ജന്മത്തിലേക്ക് വരിക. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾക്ക് ഭഗവാൻ ബുദ്ധി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മള് ശുദ്ധ സത്വഗുണത്തിലേക്ക് മാക്സിമം നമ്മൾ ഒരേ ലെവലിലേക്ക് പോകാൻ ശ്രമിക്കുക. 10 ഇന്ദ്രിയങ്ങളുണ്ട് നമ്മൾക്ക്. 10 ഇന്ദ്രിയങ്ങൾ നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും, കണ്ണ്, നാക്ക്, ത്വക്ക് അതുപോലെയുള്ള ജ്ഞാനേന്ദ്രിയങ്ങളും, പിന്നെ കയ്യ്, കാല് പോലെയുള്ള 10 ഇന്ദ്രിയങ്ങളുണ്ട് നമ്മൾക്ക്. മനസ്സുണ്ട് നമ്മൾക്ക്. 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് ശ്വസിക്കുന്നത്, ഏതാണ് സ്മെല്ല് തരുന്നത്, അങ്ങനെയുള്ളതാണ് ഇന്ദ്രിയ വിഷയങ്ങൾ. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. രാഗദ്വേഷങ്ങൾ, നമ്മളുടെ എന്താണ് ഫീലിങ്സ് എന്നുള്ളത്.
സുഖ ദുഃഖങ്ങൾ, നമുക്ക് തോന്നുന്ന സുഖ ദുഃഖങ്ങൾ എന്ന് പറയുന്നതും സമദൃഷ്ടി, ഒരേപോലെ കാണാനുള്ള ആ ഒരു ബാലൻസ്ഡ് മൈൻഡ് എന്ന് പറയുന്നത്, ജീവലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോത്ത് പോലെയുള്ള കാര്യങ്ങൾ, നമ്മൾ വളരും, നമ്മുടെ മുടി വളരും, അതുപോലെയുള്ള കാര്യങ്ങൾ, നഖം വളരും, അതുപോലെയുള്ളതൊക്കെ. ദൃഢവിശ്വാസം, ഇതും ഒരു ക്ഷേത്രത്തില് ഉൾപ്പെട്ടതാണ്, നമ്മളുടെ കർമ്മഭൂമിയിൽ ഉൾപ്പെട്ടതാണ് ദൃഢവിശ്വാസം എന്നിവയും. ചുരുക്കത്തിൽ ക്ഷേത്രമായും ഇതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങളിൽ ഉള്ളത്. എല്ലാത്തിലും ഇത് തന്നെയാണ്, വൃക്ഷങ്ങളിലും ഉള്ളത്, ആനിമൽസിനും ഇത് തന്നെയാണ് ഉള്ളത്. ഇത് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂമിയാണ് നമ്മുടെ ശരീരത്തിന്റെ ഈ സ്കിൻ എന്നൊക്കെ പറയുന്നത്, നമ്മൾ കാണുന്ന പോർഷൻസ് കൂടുതലും ഭൂമിയാണ്. പിന്നെയുള്ളത് ജലം, ബ്ലഡ് ആയിട്ടും എല്ലാം നമ്മളുടെ ഉള്ളില് ജലമുണ്ട്. അഗ്നിയാണെങ്കിലോ നമ്മളുടെ വയറ്റിനുള്ളിലുള്ള ജഠരാഗ്നി, ദഹന ശേഷി കൊടുക്കുന്ന അഗ്നി. വായു നമുക്കറിയാം, ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത്. ആകാശം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള വാക്വം എന്ന് പറയുന്ന ചില ഒന്നുമില്ലാത്ത കുറച്ച് പോർഷൻസ് ഉണ്ടാവും, അതാണ് ആകാശം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ. അത് നമ്മൾക്ക് കാണാൻ പറ്റില്ല. നമ്മളുടെ 3 ഗുണങ്ങൾ ഏത് ഗുണത്തിലാണ്, ഒരാളുടെ ഡ്രസ്സ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മൾക്ക് മനസ്സിലാവില്ല. ജസ്റ്റ് അയാളോട് സംസാരിച്ച് ആദ്യത്തെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നതും നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഫസ്റ്റ് ഇംപ്രഷൻ അയാൾ നന്നായിട്ട് ബിഹേവ് ചെയ്യാം, പക്ഷെ കൂടുതൽ അറിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക ഒരാള് ഏത് തരത്തിലുള്ളതാണ് എന്ന്. നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നതിൽ യാതൊരു മീനിങ്ങും ഇല്ല. നമ്മൾ വളരെ നന്നായിട്ടായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നത്. ഇതാണ് അവ്യക്ത നില എന്ന് പറയുന്നത്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇത്രയും ജ്ഞാനേന്ദ്രിയങ്ങളാണ്. അതിന്റെ ഡ്യൂട്ടീസ് ഉണ്ട്. കണ്ണുകൊണ്ട് കാണുക, മൂക്ക് കൊണ്ട് ശ്വസിക്കുക അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യുക, നാക്ക് കൊണ്ട് ടേസ്റ്റ് ചെയ്യുക, മിണ്ടുക, ത്വക്ക് കൊണ്ട് സ്പർശന സുഖം അനുഭവിക്കുക, ചെവി കൊണ്ട് കേൾക്കുക. അടുത്തതായി കാലുകൾ, കൈകൾ, ഏനസ്, ജെനിറ്റൽസ് എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. നമ്മളുടെ കയ്യ്, കാലൊക്കെ വെച്ചിട്ട് മാത്രമേ നമ്മൾക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് നെക്സ്റ്റ് വരുന്നത്. ഇന്ദ്രിയങ്ങൾ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഇന്ദ്രിയങ്ങളെക്കാൾ മനസ്സുകൊണ്ട് കൺട്രോൾ ചെയ്യുക, മനസ്സിനെ ബുദ്ധി കൊണ്ട്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെക്കാൾ കുറച്ചും കൂടി ഹൈ ആയിട്ടാണ് മനസ്സിരിക്കുന്നത്. കാര്യം എന്താ, മനസ്സുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാം. ഞാനിപ്പോ ആ സൈഡിലേക്ക് നോക്കില്ല എന്ന് പറഞ്ഞാൽ നോക്കില്ല, എനിക്കത് വേണ്ട എന്ന് തോന്നിയാൽ വേണ്ട. അങ്ങനെ മനസ്സുൾപ്പെടെ 11 നമ്മളുടെ ഇന്ദ്രിയങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5. നമ്മള് ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഇതിൽ തന്നെ നമ്മളുടെ ദേഹം എന്ന് പറയുന്നത് നമ്മളുടെ 5 തരത്തിലാണ്. നമ്മൾ ആദ്യം പറയുന്നത് അന്നമയ കോശം എന്ന് പറയുന്നത്, അന്നമയ ശരീരം എന്ന് പറയുന്നത്. കൊച്ചുകുട്ടികളൊക്കെ എന്ത് കിട്ടിയാലും വായിലിടും, അതാണ് അന്നമയ കോശം, കഴിക്കാനുള്ളത്. ശരീരം എന്ന് പറയുന്നത് നമ്മുടെ കഴിക്കുന്ന ആ ബുദ്ധി എന്ന് പറയുന്നത് അന്നമയ കോശം. നെക്സ്റ്റ് എന്താണ്, പ്രാണമയ കോശം. 10 പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തിനുള്ളില്. അതുകൊണ്ടാണ് മരണശേഷം പെട്ടെന്നാണ് ദഹിപ്പിക്കുക എന്നൊക്കെ പറയുക. നേരത്തോട് നേരം ഒരു 1 ഡേ ഒന്നും വെക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതില് ലാസ്റ്റ് പ്രാണനാണ് ധനഞ്ജയൻ, ഏറ്റവും ലാസ്റ്റ് ആണ് വിട്ടുപോവുക. ആ ധനഞ്ജയൻ എന്ന പ്രാണൻ എന്താ ചെയ്യുക എന്ന് വെച്ചാല് അതിന് ആ ശരീരത്തോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, ശരീരത്തോട്. അപ്പം അത് തിരിച്ചു വരാനായിട്ട് ട്രൈ ചെയ്യും, അതിനുള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ശരീരം ജീവൻ പോയതിനു ശേഷം ആ ഇത് കൊണ്ടുപോയി ദഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ ചില സമയത്ത് നമ്മളുടെ ഡോക്ടേഴ്സ് ഒക്കെ ചിലപ്പോ ബ്രെയിൻ ഡെത്ത് ആയി അല്ലെങ്കിൽ ഹാർട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും കുറച്ച് ടൈം എടുക്കും അത് ഷുവറാക്കാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ടാണ്? എല്ലാ പ്രാണനും നമ്മുടെ ശരീരത്തിൽ നിന്നും പോയി കഴിയണം, എന്നാൽ മാത്രമേ അവര് ഡെത്ത് എന്ന് പറയുന്നത് സ്ഥിരീകരിക്കുള്ളൂ. അപ്പം അത് നെക്സ്റ്റ് വരുന്നത് ജ്ഞാനമയ കോശം. ജ്ഞാനമയ കോശത്തിൽ എന്താണ് നമ്മൾ അറിയുക? നമ്മള് ഈ ശരീരത്തില് ആത്മാവ് വേറെയാണ് എന്നൊക്കെ നമ്മള് വികാരം, വിചാരം അതുപോലെയുള്ളതൊക്കെ നമുക്ക് മനസ്സിലാകും. വിജ്ഞാനമയത്തിലാണെങ്കിലോ നമ്മൾ മനസ്സിലാകും ഭഗവാൻ എന്നുണ്ട് എന്നൊക്കെ നമ്മൾക്ക് കൂടുതൽ മനസ്സിലാകും. നമ്മള് ശരീരത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കും. അതിനുശേഷം വരുന്നതാണ് ആനന്ദമയ കോശം. സമാധിയിലൊക്കെ ഇരിക്കുമ്പോൾ വളരെ ഫുൾ ബ്ലിസ് എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ
എത്തും. ജസ്റ്റ് സെക്കൻഡ് ലെവലിലേക്ക് പോകുമ്പോൾ കേൾക്കേണ്ടതാണ് ഇതൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. 13.8 to 12 പറയുന്നു നമ്മളുടെ എന്താണ് ജ്ഞാനം എന്നുള്ളതിന് ഭഗവാൻ പറയുന്നതാണ് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, ധൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ആദ്യം പറഞ്ഞിരിക്കുന്നത് വിനയം എന്ന് പറയുന്നത് ഹമ്പിൾ ആയിരിക്കണം എപ്പോഴും നമ്മൾ. എന്നാൽ മാത്രമേ തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന, പുൽക്കൊടി പോലെ നമ്മൾ ഹമ്പിൾ ആയിരിക്കണം. തരോരപി സഹിഷ്ണുന, വൃക്ഷത്തെ പോലെ തന്നെ സഹിഷ്ണുവായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കീർത്തനീയ സദാഹരിഹി ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഗർവില്ലായ്മ, അതും ഭഗവാന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഹെഡ് വെയിറ്റ് എന്ന് പറയുന്നത്. അഹിംസ, വേറൊരു ജീവിയെ നമ്മൾ ഉപദ്രവിക്കില്ല എന്ന് പറയുന്നത്. ക്ഷമ, നമ്മള് ഭഗവാനോട് എപ്പോഴും ക്ഷമ, എപ്പോഴും പൊറുക്കണേ ഭഗവാനെ എന്ന് പറയും. പക്ഷെ ആരെങ്കിലും ഒരു ചെറിയ കാര്യം പോലും നമ്മളോട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ അത് ഉണ്ടാവില്ല. നമുക്ക് ക്ഷമിക്കാനുള്ള, ഞാൻ ജീവിച്ച് മരിക്കുന്നവരെ ഞാൻ മറക്കില്ല എന്നൊക്കെ നമ്മൾ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ഇതൊക്കെയാണ് നല്ല ഗുണങ്ങളായിട്ട് ഭഗവാൻ പറയുന്നത്. ക്ഷമ, ഭഗവാൻ നമ്മളോട് ക്ഷമിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിലോ നമ്മള് മറ്റൊരാൾക്ക് ചെയ്ത നല്ല കാര്യം നമ്മൾ മറക്കുക, അല്ലെങ്കിൽ നമ്മൾ കാണിക്കും അവരോട് ഞാനാണ് നിനക്ക് ഇതൊക്കെ ചെയ്തു തന്നത് എന്ന്. മറ്റുള്ളവര് നമ്മളോട് ചെയ്ത ദ്രോഹവും നമ്മൾ മറക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ നമ്മള് ഇതുപോലെയുള്ള വൈരമില്ലാതിരിക്കും നമുക്ക്. അപ്പം നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ മറക്കുക, മറ്റുള്ളവര് നമ്മളോട് ചെയ്ത ചീത്ത കാര്യങ്ങളും നമ്മൾ വേഗം മറക്കുക. അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. ലാളിത്യം, സിംപ്ലിസിറ്റി, പിന്നെ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കാൻ. നമ്മൾക്ക് ഇത്രയും ഒക്കെ ഗുണങ്ങൾ ഉണ്ടെങ്കിലും മാത്രം പോരാ. നമ്മള് നല്ലൊരു പേഴ്സൺ ആയിട്ട് ജീവിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ, നെക്സ്റ്റ് നമ്മള് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ആത്മീയ ഗുരു നമുക്ക് ഉണ്ടായേ തീരൂ. ശുചിത്വം, നമ്മളെ ക്ലീൻലിനെസ്, 2 നേരം കുളിക്കുക, അത് നമ്മൾ ആരും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്ഥൈര്യം, ഒരു ഫിക്സ് ചെയ്യുക, നമ്മൾ ഭഗവാനിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. ആത്മസംയമം, എപ്പോഴും നമ്മൾ ആത്മസംയമനം എന്ന് പറയുന്നത്, സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത് ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല എന്തു കാര്യത്തിലും ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടാവുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞ കണ്ണുകൊണ്ടും ചെവി കൊണ്ടും എല്ലാമുള്ള, സ്പർശം കൊണ്ടും എല്ലാമുള്ളതില് കൺട്രോൾ എന്ന് പറയുന്നത്. മിഥ്യാഹങ്കാരമില്ലായ്മ, ഫാൾസ് ഈഗോ, ഞാനാണ് ഒക്കെ, ഇത് എന്റെ വീടാണ്, ഇവിടെ ഞാൻ എനിക്കിഷ്ടമുള്ളത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഈ വീട്ടിൽ എല്ലാവരും ഞാൻ പറയുന്നതേ അനുസരിക്കാവോ, ഇങ്ങനെയുള്ള ഒരു ഉപദ്രവ ക്യാരക്ടർ ചില ആൾക്കാരിൽ ഉണ്ടാകും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലായ്മയാണ് ഭഗവാൻ നല്ലത് എന്ന് പറയുന്നത്. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. നമ്മൾക്കറിയാം ആർക്കും ഇതൊക്കെ വരാം. ജന്മം, മൃത്യു, ജരാവ്യാധി എന്ന് പറയുന്നത് എന്തുമാത്രം പൈസ ഉണ്ടെങ്കിലും വാർദ്ധക്യം വരാതിരിക്കില്ല, മരണം വരാതിരിക്കില്ല. എന്തെല്ലാം നമ്മൾ ചെയ്താലും ഇതൊക്കെ നമ്മൾക്ക് വരും. ഇതാണ് ശരിയായ ദുഃഖം എന്ന് പറയുന്നത്. ഒരു ജീവിക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നതിന് ഈ 4 കാര്യങ്ങളാണ്. ജന്മ, മൃത്യു, ജരാവ്യാധി എന്ന് പറയുന്നത്. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭഗവാനോട് സമർപ്പിക്കുക. എന്നിട്ട് ഈ ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്നുള്ള മോചനം ചോദിക്കുക. എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, റിനൗൺസിയേഷൻ ഒക്കെ എനിക്കുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഭഗവാൻ എല്ലാം ഉണ്ട്, എന്നാൽ കൂടി ഭഗവാൻ അതിലൊരു ഇത് കാണിക്കില്ല. റിനൗൺസിയേഷൻ ആണ് മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചിട്ട് അവരെ വിട്ടിട്ട് പോവുക എന്നുള്ളതല്ല. കണ്ടമാനം അറ്റാച്ച്ഡ് ആകാതെ ഡിറ്റാച്ച്മെന്റോടുകൂടി, പക്ഷെ അഫെക്ഷൻ നമ്മൾക്ക് കാണിക്കാം, എല്ലാവരോടും നമുക്ക് സ്നേഹം ഉണ്ടാകാം. പക്ഷെ ഓവർ അറ്റാച്ച്മെന്റ് നമ്മൾക്ക് ദുഃഖം മാത്രമേ തരുള്ളൂ. സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്ത് വന്നാലും ബാലൻസ്ഡ് ആയിരിക്കുക. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും മോളിൽ പോവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ബഹളമുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉള്ള ആളുകൾക്ക് പോവാൻ തോന്നില്ല. നമ്മൾക്ക് അത് വേണ്ട, അമ്പലത്തിൽ പോയാൽ മതി എന്നൊക്കെ തോന്നുന്നത്, അല്ലെങ്കിൽ വേണ്ട നമ്മൾ വീട്ടിലിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. കൂട്ടത്തിലാണെങ്കിൽ പോലും നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുക.
ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, എന്തിനാണ് ഭഗവത്ഗീത പഠിക്കുന്നത്, ഇതൊക്കെ എന്നിട്ട് നമ്മൾക്ക് മനസ്സിലാവുക. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഭഗവാന്റെ ഗീതയെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രിപ്റ്റേഴ്സ് എല്ലാം മനസ്സിലാക്കി എന്താണ് ആചാര്യന്മാരെ പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചതിന് ഭഗവാൻ ആൻസർ ചെയ്തതാണ് ഇത്രയും കാര്യങ്ങള്, ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ അജ്ഞാനം എന്താന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഒന്നും കൂടി നിങ്ങൾക്ക് വായിക്കുമ്പോഴേക്കും മനസ്സിലാകും. മാതാജി PDF ഒക്കെ അയച്ചു തരുമ്പോ അതൊന്ന് വായിച്ചു നോക്കുക. ഭഗവത്ഗീത ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിക്കുക. ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ 7 മണിക്ക് മുൻപ് വായിക്കുക. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോകും. നമ്മളുടെ മനസ്സെന്ന് പറയുന്നത്, നമ്മളുടെ മനസ്സും എല്ലാ സെൻസസും നമ്മളുടെ ഡിഫക്റ്റീവാണ്. പെട്ടെന്ന് നമ്മൾ മറന്നു പോകും. അതാണ് വായിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയും ഇതാണ് ഓരോരുത്തരുടെയും ഓരോ ജീവജാലങ്ങളുടെയും വൃക്ഷമാണെങ്കിൽ കൂടി എല്ലാവർക്കും ഉള്ളതാണ് ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത്. ജന്മമൃത്യു ജരാവ്യാധി നമ്മൾക്ക് നമ്മുടെ പാരന്റ്സിനെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജന്മം എടുത്തു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുക നമ്മൾ ജന്മം എടുത്തു എന്നുള്ളത്. മൃത്യു ആണെങ്കിലോ ഏത് സെക്കൻഡിലും നമ്മൾക്ക് മൃത്യു വന്ന് ചേരാം. നമ്മൾക്ക് മാത്രമല്ല നമ്മളുടെ കൂടെയുള്ളവർക്കും വന്നു ചേരാം. ഒരു വനവാസത്തിന്റെ സമയത്ത് വെള്ളം എടുക്കാൻ പോയപ്പോ യുധിഷ്ഠിരന്റെ ബാക്കി എല്ലാ ബ്രദേഴ്സിനോടും യക്ഷൻ ചോദിച്ചു, ഇതെന്റെ വെള്ളമാണ്, ഇത് കുടിക്കരുത്, ഞാൻ ഇത് കുടിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകും എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക എന്ന് പറഞ്ഞു. ആ യക്ഷൻ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊന്നും ബാക്കിയുള്ള ബ്രദേഴ്സിന് ആൻസർ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും വെള്ളം കുടിച്ചു, എന്നിട്ട് മരിച്ചു വീണു. 4 ബ്രദേഴ്സ് മരിച്ചു വീണതിന് ശേഷമാണ് യുധിഷ്ഠിരൻ വന്നത്. യുധിഷ്ഠിരനോട് ഈ യക്ഷൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോ എന്താണ് ഏറ്റവും കൂടുതലുള്ളത്, ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്, മണൽ തരികളെക്കാളും സമുദ്ര തീരത്തുള്ള മണൽ തരികളെക്കാളും കൂടുതലുള്ളത് എന്താണ് എന്ന് ചോദിച്ചപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു ചിന്തയാണ് എന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ ഒരാളുടെ മനസ്സിൽ തന്നെ എത്രയോ ആയിരം ചിന്തകൾ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഏറ്റവും വേഗത കൂടിയത് എന്തിനാണ്, കാറ്റിനാണോ എന്ന് ചോദിച്ചപ്പോ കാറ്റിനേക്കാളും വേഗത കൂടിയത് മനസ്സിനാണ് എന്നാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ എനിക്കിപ്പോ വേറെ ഏതെങ്കിലും ഫോറിൻ കൺട്രീസിലോ എവിടെ വേണമെങ്കിലും നമുക്ക് മനസ്സുകൊണ്ട് പോകാം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഗോലോക വൃന്ദാവനം തന്നെ എത്രയോ പ്രാവശ്യം നമ്മൾ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞു. അപ്പം അതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 5 എണ്ണം എന്ന് പറയുന്നു. പക്ഷെ ധാരാളം 22ഓളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു, എന്താണ് ഏറ്റവും സർപ്രൈസ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, ഓരോരുത്തർക്കും അറിയാം, എല്ലാവരും അടുത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരായാലും മരിച്ചു പോകുന്നത് കാണുന്നു. എന്നാൽ കൂടി എനിക്ക് മരണമുണ്ട് എന്നുള്ളത് ഒരു മനുഷ്യനും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യിക്കുന്നത് എന്നാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. അപ്പം അതുപോലെയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം ഇതെല്ലാം നമ്മൾക്കൊക്കെ ഉണ്ട് എന്നുള്ളത്. ഒരു രൂപ എത്ര വലിയ മില്യനെയർ ആണെങ്കിൽ കൂടി ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ വന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭഗവാനില് സറണ്ടർ ആവുക. എന്ത് തന്നെ ഉണ്ടെങ്കിലും അക്ഷോഭ്യത, നമ്മൾക്ക് ബാലൻസ് ഉണ്ടാവുക. അപ്പൊ അതിലേക്ക് വരെ വരാൻ നമ്മൾക്ക് പറ്റിയെന്നുണ്ടെങ്കിൽ അതിലൂടെ കടന്നു പോകാനും ഭഗവാൻ നമ്മൾക്ക് തുണയായിട്ടുണ്ടാകും. ഭഗവാന്റെ കൈ പിടിച്ച് നമുക്ക് എന്തും ഈസി ആയിട്ട് നമ്മൾക്ക് അതിന്റെ ഒരു വിഷമം തന്നെ നമുക്ക് തോന്നില്ല. ജീവിച്ച് തീർക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അറിയാതെ വളരെ ഈസി ആയിട്ട് നമ്മൾ ലൈഫ് ചെയ്തു പോകും. ഹാപ്പി ആയിട്ട് ശാന്തമായ മനസ്സോടുകൂടി ഭഗവാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചെയ്തു വരികയാണെങ്കിൽ ഭഗവാന്റെ ഭക്തി സേവനം എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു വരുമ്പോ നമ്മൾക്ക് കൂടുതൽ ജപിച്ചൊക്കെ വരുമ്പോഴേക്കും ഇങ്ങനെയുള്ള ഭഗവത്ഗീത പോലെയുള്ള പുസ്തകമൊക്കെ നമ്മൾ വായിച്ച് അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾക്ക് ലൈഫ് ഈസി ആയിട്ട് നമുക്ക് തോന്നും. എന്ത് ഹാപ്പി ആയിട്ടാണ് നമ്മൾ ജീവിച്ചു വന്നത് എന്ന് തന്നെ നമ്മൾക്ക് ലാസ്റ്റ് മൊമെന്റിലേക്കും നമ്മൾക്ക് വിഷമിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു ഗിൽറ്റി ഫീലിംഗ് ഇല്ലാതെ നമുക്ക് ഹാപ്പി ആയിട്ട് നമുക്ക് തീർക്കാം ലൈഫ് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് പോയിട്ട്. ഇതാണ് ഓരോ മനുഷ്യർക്കും. എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ബ്യൂട്ടി ഇങ്ങനെ കളിയാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നാൽ പോലും അതിൽ തന്നിരിക്കുന്ന പിക്ചർ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം. 2 തരമുണ്ട്, ബാഹ്യവും ആന്തരികവും.
ബാഹ്യം എന്ന് പറഞ്ഞാൽ നമ്മള് കുളിക്കുന്നത്, ആന്തരം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അതിന്റെ കൂടെ ഇപ്പൊ നിങ്ങൾ ചിലവരൊക്കെ നമഃശിവായ ജപിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജപിക്കുന്നവരുണ്ടാവും. അതൊന്നും സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരൊക്കെ ഡെമി ഗോഡ്സ് ആണ്. എന്നാൽ പോലും നമ്മൾ ചെയ്തു വരുന്നത് ചെയ്തു തന്നെ വരിക. സ്റ്റോപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൂടെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൂടി ജപിക്കാൻ തുടങ്ങുക. അപ്പൊ നമ്മളുടെ മുൻ ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് നമുക്ക് തുടച്ചു മാറ്റാൻ കഴിയും. ഒരു കാര്യവും ഇപ്പം അടുത്തുള്ള വേറെ ഏതെങ്കിലും ദേവന്മാരുടെ അമ്പലങ്ങളിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ പോലും നമ്മളത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ആവശ്യത്തിൽ കൂടുതൽ ബഹുമാനിക്കുക, ദേവന്മാരെ എല്ലാം ബഹുമാനിക്കുക, തൊഴുക, നമസ്കരിക്കുക ഒക്കെ ചെയ്യുക. എന്നാലും നമ്മൾ മനസ്സിലാക്കുക, സർവലോക മഹേശ്വരൻ ആരാണ്? കൃഷ്ണനാണ് സർവലോക മഹേശ്വരൻ എന്ന് മനസ്സിലാക്കുക. അത്രയുമേ ആവശ്യമുള്ളൂ. സറണ്ടർ എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുക. ഹിരണ്യകശിപു എന്തുമാത്രം വരങ്ങൾ സമ്പാദിച്ചു ബ്രഹ്മാവിന്റെ അടുത്ത് നിന്ന്, അതും വർഷങ്ങളോളം ലക്ഷം വർഷം തപസ് ചെയ്ത ഹിരണ്യകശിപു ഒരു സെക്കൻഡ് കൊണ്ട് നരസിംഹമൂർത്തിക്ക് ഇതെല്ലാം കളഞ്ഞിട്ട് കൊല്ലാൻ പറ്റി. അതുപോലെയാണ് ശിവനെ ആണെങ്കിലും തപസ് ചെയ്ത രാവണനാണെങ്കിലും എന്ത് തന്നെ സംഭവിച്ചു, രാമന്റെ കൈകൊണ്ട് വധമാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഏത് ഡെമിഗോഡ്സിന്റെ അടുത്ത് പോയി എത്രത്തോളം വരം നമ്മൾ വാങ്ങിച്ചാലും ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് അതൊന്നും ഫലമുണ്ടാവില്ല. ഇതൊക്കെ ടെമ്പററി ആണ്. ഡെമിഗോഡ്സ് തരുന്ന വരങ്ങളൊക്കെ ടെമ്പററി ആണ്. അതിന് അത്രയ്ക്കുള്ള ടൈം ഇതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അവർക്ക് എന്താണ് വേഗം അവർ പ്രസാദിക്കും? എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ അവരെ തൊഴുതുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കുകയാണ് അവരെ. എന്തുകൊണ്ട്? നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, മക്കളുടെ കല്യാണമായിട്ടില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് ജോലി ആയിട്ടില്ല, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും അവര് വേഗം നമ്മൾ എന്താന്ന് വെച്ചാൽ അത് തരും. എന്തിനാണ്? അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് വീണ്ടും സമാധിയിലിരിക്കാനാണ്. അവര് മഹാവിഷ്ണുവിനെ തപസ് ചെയ്തുകൊണ്ട്, ബ്രഹ്മാവാണെങ്കിലും ശിവനാണെങ്കിലും മറ്റുള്ള ദേവന്മാരും മഹാവിഷ്ണുവിനെ തപസ് ചെയ്തുകൊണ്ട്, കൃഷ്ണനെ തപസ് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അതിന്റെ ഇടയിൽ നമ്മൾ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ അതുകൊണ്ടാണ് അവര് വേഗം തരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ടെമ്പററി എഫക്റ്റ് ഉണ്ടാവുള്ളൂ. എന്താണ് നമ്മൾ ചോദിക്കേണ്ടത് ഭഗവാനോട്? ഭഗവാനെ നീ മാത്രം മതി എനിക്ക്. ഭഗവാൻ തന്നെ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അർജുനന്റെ കൂടെ ഭഗവാൻ വന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് അവർക്ക് സമ്പാദിച്ചു കൊടുത്തത്. ഭഗവാൻ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ അടുത്ത് കമ്പിളി വേണം, അല്ലെങ്കിൽ പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അനന്യാശ്ചിന്തയന്തോ മാം യേജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എന്താണോ നിനക്ക് വേണ്ടത് അത് ഞാൻ തന്നിരിക്കും, എന്താണ് നിനക്കില്ലാത്തത് അത് ഞാൻ തന്നിരിക്കും, നിനക്ക് ഉള്ളത് ഞാൻ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എന്താണ് ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്? അനന്യാശ്ചിന്തയന്തോ മാം, വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. ഓരോ നേരവും നമ്മളുടെ നാവില് നാമജപം മാത്രം ഉണ്ടാവുക. അമ്മമാരൊക്കെ ആണെങ്കിൽ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്തും നമ്മളുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ ചുണ്ട് എപ്പോഴും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. എൻ്റെ അമ്മയ്ക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ജപിച്ചുകൊണ്ടിരിക്കും ഏത് സമയത്തും. നമ്മൾ ചെന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോഴായിരിക്കും അവർക്ക് ചിലപ്പം ബോധം തന്നെ വരുന്നത്. അത്രയ്ക്ക് അവര് അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ നേരത്തെയുള്ള ജനറേഷനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈശ്വര എന്ന് വിളിച്ച് നാരായണ നാരായണ ജപിച്ചുകൊണ്ട് നടക്കുന്ന അമ്മൂമ്മമാരെയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. 13.15 പറയുന്നു, സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃ. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനം, എല്ലാവരുടെയും ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യാൻ ഭഗവാനെ കൊണ്ട് സാധിക്കും. കൺട്രോളർ, എല്ലാത്തിന്റെയും കൺട്രോളർ എന്ന, ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന അർത്ഥത്തിലാണ് ഋഷികേശ എന്ന് നമ്മൾ ഭഗവാനെ പറയുന്നത്. അപ്പം നമ്മളുടെ അതുകൊണ്ടാണ് ഭഗവാനെ അർജുനൻ ഋഷികേശ എന്ന് പറഞ്ഞ് ആദ്യം തന്നെ ഭഗവാന്റെ ആരോ താഴെ വെക്കുമ്പോൾ തന്നെ ഋഷികേശ എന്ന് പറഞ്ഞിട്ടാണ് തൊഴുതത്. എന്തുകൊണ്ടാണ്? എന്റെയും ഇന്ദ്രിയങ്ങൾ എന്റെ കൺട്രോളിലല്ല ഭഗവാനെ, നീ തന്നെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞത്. സർവേന്ദ്രിയ വിവർജിതം. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളൊന്നും ഇല്ല. ഭഗവാന്റെ ഇറ്റേണൽ ബോഡിയാണ്. ഭഗവാന് നമ്മളെ പോലെ നെർവ്സോ അതല്ലെങ്കിൽ എല്ല് അതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപം തന്നെയാണ്. അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃ. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതൻ. ത്രിഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിന് അതീതനാണ്, അതിനേക്ക് ബിയോണ്ട് ആണ്.
അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭഗവാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ദൈവീകേശ ഗുണമയി മമമായ ദുരത്യയ, ഞാൻ തന്നെയാണ് ദിവ്യമായ ഭൗതിക പ്രകൃതി ഉണ്ടാക്കിയത് എന്ന് തന്നെ ഭഗവാൻ പറയുന്നു. പക്ഷേ എനിക്ക് അതിന് കാര്യമൊന്നുമില്ല, അതിനേക്കാളും ഉയരത്തിലാണ് ഞാനുള്ളത്. അതാണ് സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. ഭഗവാന് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ഭഗവാന് ഇന്ദ്രിയങ്ങളൊന്നുമില്ല. ഭഗവാൻ അതിനേക്കാളും അപ്പുറത്താണ്, ബിയോണ്ട് ആണ് ഈ കാര്യങ്ങൾക്കൊക്കെ ബിയോണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, എന്താണ്, ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധേ ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു. ഇതാണ് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ഒരു ശ്ലോകമാണ്. എന്താണ്, ഋഷികേശ ജഗദ്വ്യാപിൻ. ഋഷികേശ എന്ന് പറഞ്ഞാൽ എല്ലാം ഇന്ദ്രിയങ്ങളുടെയും നാഥൻ, ജഗദ്വ്യാപിൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന സർവസാക്ഷിൻ ദയാനിധി, സർവസാക്ഷിയായിട്ടുള്ള ദയാനിധിയായിട്ടുള്ള ഭഗവാനെ ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ സദാധർമ്മേഷുമേക്ക് ഒരു കൺട്രോൾ ചെയ്ത് ധർമ്മത്തിലേക്ക്, എല്ലാ നേരവും ധർമ്മത്തിലേക്ക് മാത്രം പോകുവാൻ അനുഗ്രഹിക്കൂ എന്ന് പറയുന്ന ശ്ലോകമാണ് ഞങ്ങൾക്ക് വളരെ ചെറുതായിരുന്ന സമയത്ത് അമ്മയും അച്ഛനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധേ ഇന്ദ്രിയാണ്യനുകൂലാനി, ഇന്ദ്രിയങ്ങളെയൊക്കെ അനുകൂലമാക്കിയിട്ട് സദാധർമ്മേഷു എല്ലായ്പ്പോഴും ധർമ്മത്തിലേക്ക് മാത്രം പോകാൻ ഞങ്ങളെ അനുവദിക്കൂ, അല്ലെങ്കിൽ ചെയ്തു തരൂ എന്ന് പറയുന്ന ശ്ലോകം. എത്രയോ വലുതായതിനു ശേഷമാണ് അതിന് ഇമ്പോർട്ടൻസ് ഒക്കെ മനസ്സിലായത്. പക്ഷെ ചൊല്ലാറുണ്ടായിരുന്നു ഇതൊക്കെ. പഠിപ്പിച്ചു തന്നതൊക്കെ അതേപോലെ ചൊല്ലാറുണ്ടായിരുന്നു. സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് വെച്ച് തൊഴുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മളുടെ കൂടെയുള്ളവരും പാറ്റ, പല്ലി അതുപോലെയുള്ളവരും, പിന്നെ നമ്മുടെ ഉയരത്തിലുള്ള ആകാശത്ത് വരെയുള്ള പക്ഷികളും മൃഗാദികളും, നമ്മുടെ മുറ്റത്ത് പശു എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവര് വരെ എന്താ സംഭവിക്കുക, ഇതെല്ലാം കേട്ടതിന് ശേഷം അവർക്ക് വരെ മുക്തിക്കൊരു ഹെൽപ്പ് ആകും നമ്മൾ ചൊല്ലുമ്പോൾ. അതുകൊണ്ടാണ് വിളക്ക് കൊളുത്തുമ്പോഴൊക്കെ കുറച്ചൊരു സൗണ്ടിൽ നമ്മൾ കീർത്തനം ചെയ്യുക എന്നൊക്കെ പറയുന്നത്, നാമസങ്കീർത്തനം എന്നൊക്കെ പറയുന്നത് ചെയ്യണം എന്ന് പറയുന്നത്. ഓൾറെഡി ശിവനും പാർവതിയും അമ്മയച്ഛന്മാരാണ്. അവരെല്ലാവരും എന്താ ചെയ്യുന്നത് എന്നറിയാൻ യാത്ര ചെയ്യുന്ന സമയമാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തുളസി തറയിലൊക്കെ നമ്മൾ ദീപം കൊണ്ടുപോയി തെളിക്കുന്നത്. അവർ കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ എയറിൽ കൊണ്ടുപോയി വിളക്ക് വയ്ക്കുന്നത്. തുളസി എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും വലിയ, ഏറ്റവും പ്രിയപ്പെട്ട എന്ന് പറയുന്ന ദാസിയാണ്. ഭക്തി, ഏറ്റവും ഭക്തയാണ് തുളസി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ തുളസി തറയിൽ നമ്മൾ കൊണ്ടുപോയി ദീപം വയ്ക്കുന്നത്. ഉയരത്തിലൂടെ പോകുന്ന എല്ലാവരും, പക്ഷി മൃഗാദികൾ എല്ലാവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ദീപം കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് ശിവനും പാർവതിയും അത് കണ്ടിട്ടാണ് നമ്മളെ അനുഗ്രഹിക്കുക. സ്റ്റോറിന്റെ പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ നേരം പോകും. ജ്യോതിഷാമാപി നേരം ഉണ്ടെങ്കിൽ നമുക്കത് പറയാം. മാർക്കണ്ഡേയ മുനിയുടെ സ്റ്റോറിയാണ്. ഇന്ന് ക്ലാസ് കഴിയുന്നതിന് മുമ്പ് നേരം ഉണ്ടെങ്കിൽ നമുക്കത് പറയാം ഞാൻ, മാർക്കണ്ഡേയ മുനിയുടെ. അതല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. 13.18 പറയുന്നു, ജ്യോതിഷാം അപി തജ്യോതി തമസ് പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം പ്രതി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. ജ്യോതിഷാം അപി തജ്യോതി, എന്തൊക്കെയാണോ ജ്യോതിയായിട്ടുള്ളത്, വെളിച്ചമുള്ളത്, അതിന്റെ എല്ലാം ജ്യോതി എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. തമസ് പരമുച്യതേ, അതിക്രമിച്ചു നിൽക്കുന്നത്, പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും, ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം, അറിയേണ്ടതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ പ്രക്രിയയും എല്ലാം ഭഗവാൻ തന്നെ. സർവഹൃദയങ്ങളിലും ഹൃദി സർവസ്യ വിഷ്ഠിതം, എല്ലാവരുടെയും ഹൃദയങ്ങളിലും കൊടുകൊള്ളുന്നതും ആ പരമപുരുഷനാണ്. എന്താണ് വേദങ്ങൾ കൊണ്ടും നമ്മൾ അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. നമ്മൾ 15th ലെസണിൽ അത് പഠിക്കും. സർവസ്യാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം എന്ന് പറഞ്ഞ് നമ്മൾ ശ്ലോകം പഠിക്കും. അതിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, വേദം കൊണ്ട് അറിയേണ്ടതും എന്നെ തന്നെ, നമ്മൾക്ക് മറവി ഉണ്ടാക്കുന്നതും സ്മൃതി ഉണ്ടാക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. സ്മൃതി എന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ടതാണ്. എല്ലായ്പ്പോഴും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഓർമ്മ വേണം. മറ്റുള്ളവർ നമ്മൾക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾ നമ്മൾക്ക് ഓർമ്മ വേണം. അതേസമയം സ്വന്തമായിട്ടുള്ള ആരുടെയെങ്കിലും വിയോഗം അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചതോ ഒക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു കളയണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഒരു അനുഗ്രഹമായിട്ട് മറവി തന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഓർമ്മയുണ്ടെങ്കിലോ നമ്മൾക്ക് ലൈഫ് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഇതിൽ പറഞ്ഞിരിക്കുന്നു, ജ്യോതിയായിട്ടുള്ള എന്തും വെളിച്ചമുള്ളതിനെല്ലാം സ്രോതസ് ഞാനാണ്. ജ്ഞാനം, ജ്ഞേയം, അറിയേണ്ടതും അറിവിന്റെ പ്രക്രിയയും എന്താണ് സബ്ജക്റ്റും അറിവ് എന്ന് പറയുന്നതും ഞാൻ തന്നെ. ഹൃദി സർവസ്യ വിഷ്ഠിതം, എല്ലാവരുടെ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. 13.12 പറയുന്നു, പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോച്യ സദസ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് നമ്മളുടെ ജീവാത്മാവ് ഈ രീതിയിൽ പെരുമാറുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. കാരണം ഗുണസങ്കോച്യ സദസദ്യോനി ജന്മസു. 84 lakh സ്പീഷീസ് ആണ് ഓൾ യൂണിവേഴ്സൽ ആയിട്ട്. സൂര്യനിൽ വരെ ഇതുണ്ട്, എന്താ ജീവജാലങ്ങളുണ്ട്. എങ്ങനെയുള്ള ജീവജാലങ്ങളാണ് സൂര്യനിൽ ഉണ്ടാവുക? ഫയർ എന്ന് പറയുന്നത് അഗ്നി കൊണ്ടുള്ള ജീവജാലങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്. മൂണിലാണെങ്കിലും നമുക്കറിയാം എല്ലായിടത്തും ജീവജാലങ്ങളുണ്ട്. എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിലെല്ലാത്തിലും ജീവജാലങ്ങളുണ്ട്. മനുഷ്യരൂപത്തിലാകണം എന്നില്ല, ആനിമലിന്റെ രൂപത്തിലാകണം എന്നില്ല, അണു ആയിട്ടായിരിക്കും ചിലപ്പോ ഉണ്ടാവുക. അപ്പം 84 ലക്ഷം സ്പീഷീസ് ആണ് ഓൾ യൂണിവേഴ്സൽ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ തന്നെ 4 ലക്ഷമാണ് സ്പീഷീസ്, അല്ലാതെ 4 ലക്ഷം പേരല്ല, 4 ലക്ഷം സ്പീഷീസ് ആണ് മനുഷ്യരുടെ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രത്തില് പറഞ്ഞിട്ടുണ്ട് ആചാര്യന്മാര്. അപ്പൊ എന്താണ്? ഭൗതിക പ്രകൃതിയായുള്ള സമ്പർക്കം കൊണ്ടാണ് നമ്മുടെ ആത്മാവ് പിന്നെയും ജന്മമെടുക്കുന്നത്. എപ്പോഴും തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്കും, രജോ ഗുണത്തിൽ നിന്ന് മുകളിലേക്ക് സത്വഗുണത്തിലേക്കും വരാൻ നമ്മള് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മളുടെ ഗുണം അനുസരിച്ചിട്ട് അടുത്ത ജന്മത്തിൽ നമ്മൾ ചിലപ്പോൾ ആനിമൽ ആകാം, ദേവനാകാം, അതല്ലെങ്കിൽ മനുഷ്യൻ തന്നെയാകാം. പാതാളത്തിലേക്ക് പോകുന്ന ആ രീതിയിലുള്ള സർപ്പങ്ങളോ എന്ത് വേണമെങ്കിലും നമ്മൾക്കാകാം. ക്രോധമൊക്കെ കൂടുതലുള്ളവര് സർപ്പമൊക്കെ ആയിട്ടായിരിക്കും പിന്നെ വരിക. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ദേഷ്യം കൂടുതലുള്ളത് സർപ്പങ്ങൾക്കാണ്. അപ്പം അതല്ലെങ്കിൽ നമ്മൾ നോൺ വെജിറ്റേറിയൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കഴിക്കുന്നവരാണെങ്കിലും നമ്മൾ സിംഹം, കടുവ അതുപോലെയുള്ളതൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ മാറുക, കാർണിവോറസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ. അതല്ലെങ്കിലോ ശാന്തമായ ക്യാരക്ടർ ആണെങ്കിൽ നമ്മൾ എന്തിലേക്കായിരിക്കും പോവുക? മുയൽ പോലെയുള്ളതിലൊക്കെ നമ്മൾ പോകും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകും, മനുഷ്യനാകും, ചിലപ്പോൾ വന്യമൃഗമാകും, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാലും ആ സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾക്കാണ് ആധിപത്യം, ഞാനാണ്. പൂച്ചയാണെങ്കിലും എന്റെ എലിയാണെങ്കിൽ പോലും ഞാൻ എന്ന് പറയും. ദേവേന്ദ്രൻ കഴിഞ്ഞ ദിവസം നാമനിഷ്ഠ പ്രഭു ഒരു എക്സാമ്പിൾ പറയുന്നത് കേട്ടു. ദേവേന്ദ്രൻ ഒരു ശാപം കൊണ്ട് ഒരു പിഗ് ആവേണ്ടി വന്നു, പന്നിയായിട്ട് ജനിക്കേണ്ടി വന്നു. ആ പന്നിയായിട്ട് ജനിച്ച സമയത്ത് ധാരാളം പെൺപന്നികൾ ഉണ്ടായിരുന്നു, ധാരാളം കുട്ടികൾ ഉണ്ടായി, വലിയൊരു ഫാമിലിയായി ദേവേന്ദ്രന്. ആ സമയത്ത് ബ്രഹ്മദേവൻ വന്നിട്ട് പറഞ്ഞു, ദേവേന്ദ്ര നിന്നെ ഞാൻ മോചിപ്പിക്കാം, ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാം എന്ന് പറഞ്ഞ സമയത്ത് ദേവേന്ദ്രൻ പറഞ്ഞു, എനിക്ക് നല്ല നല്ല പെൺപന്നികളുണ്ട്, എനിക്ക് ധാരാളം വൈഫുണ്ട്, ധാരാളം കുട്ടികളുണ്ട്, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ ഇവരുടെയൊക്കെ നാഥനാണ്, ഞാനില്ലാണ്ടായാൽ ഇവരെന്താ ചെയ്യുക? അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ. സ്ലം എന്ന് പറയുന്നതിൽ പോലും നമ്മൾ ഹാപ്പിയാകും. എന്താണ്? നമ്മൾക്കാണ് ആധിപത്യം എന്ന് നമ്മൾ വിചാരിക്കും. പന്നിയായിട്ടാണെങ്കിലും പട്ടിയായിട്ടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വിചാരിക്കും ഞാൻ എന്ന ഭാവം, എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികള് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നിട്ട് ബ്രഹ്മദേവൻ തോറ്റുപോയി, ദേവേന്ദ്രൻ വരില്ല എന്ന് പറഞ്ഞു. ആ പിഗിന്റെ ആ ഫാമിലിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവര് വിഷമിക്കും എന്ന് പറഞ്ഞു. ആ സ്റ്റോറി കഴിഞ്ഞ ദിവസം നാമനിഷ്ഠ പ്രഭു പറയുന്നത് കേട്ടിരുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ്. ഓക്കെ. 13.24 പറയുന്നു, ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി എന്ന് വെച്ചാൽ, ഭൗതിക പ്രകൃതി നമുക്കറിയാം എന്താണ്, ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഇപ്പൊ ജനിച്ചിരിക്കുന്നത്, ജീവസത്ത നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, ഇതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും പെരുമാറുന്നത് എന്നൊക്കെ അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. എന്തുകൊണ്ടാണ്? നമുക്ക് അതിനേക്കാളും അപ്പുറത്തേക്കുള്ള മനസ്സ്, നമ്മൾക്ക് മനസ്സിലായി കാര്യം എന്താണ് എന്നുള്ളത്
അതിനെ കവച്ചു വെക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഉച്ചത്തിലൊക്കെ നാമം ജപിക്കുമ്പോൾ ചിലപ്പോൾ ചിലവരൊക്കെ ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട്. അതെല്ലാ ദിവസവും വിളക്ക് കൊളുത്തുന്ന സമയത്ത് കമ്പൽസറി ആയിട്ട് എവിടെ ഉറങ്ങിക്കിടന്നാലും വിളക്ക് കൊളുത്തുന്ന സമയത്ത് മുൻപിൽ വന്നിരിക്കും. ശരിക്കും പറഞ്ഞ തൊഴുത് അത്രയും മെഡിറ്റേഷനോടുകൂടി വന്നിരിക്കും. തുളസിത്തറയിൽ ദീപം വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും മെഡിറ്റേഷനോടുകൂടി കുറച്ചു നേരം അവിടെ ഇരിക്കും. തുളസിത്തറയിൽ തന്നെ വിളക്കിന്റെ അടുത്തൊന്നും പോവാതെ. അതുപോലെ ആനിമൽ ആണെങ്കിൽ പോലും നമ്മൾക്ക് ഭഗവത്ഗീത ഇപ്പൊ ക്ലാസ് എടുക്കുന്ന സമയമാകുമ്പോഴേക്കും അത് ആ ബുക്കിന്റെ അടുത്ത് വന്നിട്ട് സുഖമായിട്ട് അവിടെ കിടക്കും. എന്നിട്ട് നോക്കിക്കൊണ്ട് കിടന്ന് അത് ഉറങ്ങിപ്പോകും. എത്രയോ ക്ലാസ്സുകളായി അതങ്ങനെ തന്നെ ചെയ്യുന്നു ആ പൂച്ചക്കുഞ്ഞ്. അതുപോലെ ഇപ്പൊ ഗുരുവായൂർ കേശവൻ പോലെയുള്ളത് ഗജേന്ദ്ര മോക്ഷം ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആനിമൽസ് ആണെങ്കിൽ പോലും അവര് വീണ്ടും ജനിക്കില്ല. അവർക്ക് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളുടെ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം എല്ലാ ആയുധങ്ങളോട് കൂടിയാണ് പരമാത്മാവ് വന്നിരിക്കുന്നത്. ജീവാത്മാവിന് അതിനുള്ള പവേഴ്സ് ഇല്ല. പക്ഷെ നമ്മൾക്ക് പവേഴ്സ് ഉണ്ടാക്കി കൊണ്ടുവരാം, നമുക്ക് ചൈതന്യം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾക്ക് പരമാത്മാവിന്റെ ശക്തി പവറോടുകൂടി നമ്മൾക്ക് നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് മനസ്സിനെ കൊണ്ടുപോകാം. നമ്മളുടെ ഓൺ മനസ്സ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ശത്രു അല്ലെങ്കിൽ മിത്രം എന്ന് പറയുന്നത്. ആ മനസ്സിനെയാണ് ആദ്യം നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. എന്നിട്ടാണ് നമ്മൾക്ക് ഈ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ പറ്റുക. ഇതുകൊണ്ടാണ് ഇതൊക്കെ ജ്ഞാനയോഗം എന്നതിലേക്ക് നമ്മൾ പറയുന്നത്. 13ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ജ്ഞാനയോഗം എന്ന് പറയുന്നത് മനസ്സിലാക്കുക നമ്മൾ ഏത് രീതിയിലാണ് എന്നുള്ളത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഹായ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആത്മാവ് നമ്മളോടൊന്നും പറയുന്നില്ല ഇതൊക്കെ ചെയ്യാനോ, എനിക്ക് ഇത് വേണം, കാറ് വേണം, അല്ലെങ്കിൽ വേറെ നല്ല ഡ്രസ്സ് വേണം. ഇതൊന്നും ആത്മാവല്ല പറയുന്നത്. ജസ്റ്റ് നമ്മളുടെ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ച് നമ്മളുടെ മനസ്സാണ് പറയുന്നത്. അതുകൊണ്ടാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ ആരാണ്? ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും, വഴക്കുണ്ടാക്കുന്ന ആരെങ്കിലും, ലേഡീസ് ആണെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും, അടുത്ത വീട്ടുകാരുണ്ടാവും, ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവരെ മനസ്സിലാക്കുക. നമ്മൾ തമോ ഗുണത്തിലാണ് അവരുള്ളത് എന്ന് മനസ്സിലാക്കുക. അവര് ആനിമൽസിന്റെ ആ തരത്തിലുള്ള മനസ്സുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ കീപ് ഡിസ്റ്റൻസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് അല്ലെങ്കിൽ സ്പിരിച്വൽ ജേർണിയിലേക്ക് എന്താണോ വിഘാതമായിട്ട് വരുന്നത് നമ്മൾ അതിൽ നിന്ന് കീപ് ഡിസ്റ്റൻസ് ചെയ്യുക. അല്ലാതെ എല്ലാ ദിവസവും പോയി വഴക്കുണ്ടാക്കാനോ അതല്ലെങ്കിൽ അത് തീർക്കാനോ വഴക്ക് തീർക്കാനോ ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു അത് അവരുടെ ഇഷ്ടം. നമ്മൾ ജസ്റ്റ് ദ്രോഹിക്കാതിരിക്കുക. ആരോടും എല്ലാവരോടും സമഭാവനയോടെ സർവഭൂത ഹിതേ രഥാഹ എന്ന രീതിയിൽ പെരുമാറുക. വഴക്കുണ്ടാക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെയാണ് പവേഴ്സ് പോയി നമ്മളും തമോ ഗുണത്തിലേക്ക് താഴും. നമ്മൾക്ക് അറിയാൻ പറ്റില്ല. ആരെങ്കിലും ഉപദ്രവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കീപ് ഡിസ്റ്റൻസ്. വഴക്കുണ്ടാക്കുന്നവരോടൊക്കെ അവര് എന്താണ് നിങ്ങള് അറിയോ ഓക്കെ എന്ന് ചോദിക്കുക, എന്നിട്ട് നിർത്തുക. എന്താ നിങ്ങളുടെ ഇഷ്യൂ എന്നുള്ളത് അതിലൊന്നും നമ്മൾ മനസ്സ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. യഥാപ്രകാശയത്യേക 13.34 പറയുന്നു, കൃഷ്ണം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരതപുത്ര. മനസ്സിലാക്കുകയാണ് ഭഗവാൻ. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ തന്നെ ജീവാത്മാവ് നമ്മുടെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് അതിനെ അവബോധം എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ് പ്രകാശമാനമാക്കുന്നു. കോൺഷ്യസ്നെസ്സിന് എന്താണ് മലയാളം? സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ തന്നെയാണ് ജീവാത്മാവ് നമ്മളുടെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് അതിനെ കോൺഷ്യസ്നെസ് കൊണ്ട് പ്രകാശമാനമാക്കുന്നു. നമ്മുടെ ശരീരം മുഴുവനും എവിടെ, കയ്യിലാണെങ്കിലും ഒരു വിരലിലാണെങ്കിലും കാലിന്റെ ചെറുവിരലിലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമുക്ക് പെയിൻ മനസ്സിലാകും, അതല്ലെങ്കിൽ നമുക്ക് ടച്ച് മനസ്സിലാകും. അതാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഫുള്ളോടെ വ്യാപിച്ചു കിടക്കുകയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. കൃഷ്ണം ലോകമിമം രവിഹി. രവി ഇരുന്നിട്ട് സൂര്യ ഭഗവാൻ ഇരുന്ന വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന പോലെ നമ്മൾക്കും ഭൂമിക്ക് മാത്രമല്ല സൂര്യൻ എന്ന് പറയുന്നത്, എല്ലായിടത്തും എല്ലാ യൂണിവേഴ്സിലും സൂര്യൻ തന്നെയാണ് പ്രകാശം പരത്തുന്നത്. അപ്പം ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കത്തി
ഇയാളുടെ കള്ളന്റെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. കള്ളനാണെങ്കിലോ നമ്മൾക്ക് ദേഹോപദ്രവമോ അല്ലെങ്കിൽ കൊല്ലാൻ വരെ മടിക്കില്ല. അതേസമയം ഒരു ഡോക്ടർ ആണെങ്കിലോ അതേ ഇൻസ്ട്രുമെന്റ് ആണ്, അതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുകയായിരിക്കും ചെയ്യുക. ഇത് എന്താണ് ഇവിടെ അനാലജി തന്നിരിക്കുന്നത് എക്സാമ്പിൾ ആയിട്ട്? നമ്മളുടെ ശരീരം, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ശരീരം എന്ന് പറയുന്നത് ഇതുപോലെയാണ്, ഒരു ഉപകരണമാണ്. അപ്പം ആ ഉപകരണം നമ്മൾ ഏത് രീതിയിൽ ചെലവാക്കണം, ഏത് രീതിയിൽ യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മളുടെ മനസ്സും ബുദ്ധിയും കൊണ്ട് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട ഡിസിഷൻ ആണ്. ഭഗവത്ഗീത വായിക്കുക, എന്നിട്ട് അതുപോലെ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ ഡോക്ടറുടെ കയ്യിൽ കിട്ടിയ കത്തി പോലെ നമ്മൾക്ക് നമ്മളുടെ ലൈഫ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. നമ്മൾക്ക് നെക്സ്റ്റ് ലൈഫ് ഭഗവാന്റെ കാലത്തില് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഭഗവാനോടെ മുമ്പിലെത്താനുള്ള ചാൻസ് നമുക്ക് ഉണ്ടാകും. ഋഷിമാർക്കും അല്ലെങ്കിൽ അതുപോലെയുള്ളവർക്ക് മാത്രമല്ല ഭഗവാൻ ഈ ചാൻസ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ജന്മം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക്, അല്ലെങ്കിൽ അതൊന്നുമല്ല കാര്യം. നമ്മൾക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കും. നമ്മൾക്ക് ഭഗവാന്റെ അടുത്തെത്താനുള്ള ഉപകരണം, നമ്മളുടെ ഉപകരണം എന്താണ്? നമ്മളുടെ ബോഡി എന്ന് പറയുന്നത്. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. എന്നിട്ട് എങ്ങനെയാണ് ഡോക്ടറുടെ കയ്യിൽ കിട്ടിയ ഇതുപോലെയാണോ, കള്ളന്റെ കയ്യിൽ കിട്ടിയതുപോലെയാണോ, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. 13.35 പറയുന്നു, ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം യാന്തിതേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്നും മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ശരീരം എന്താണ്? ഇപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചു. ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറഞ്ഞത് എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എങ്ങനെയാണ്? ഇതിന്റെ വ്യത്യാസം എന്നുള്ളതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമുക്ക് പരമപദ പ്രാപ്തിയാണ്. നെക്സ്റ്റ് വേറൊരു സ്റ്റെപ്പാണ് ഭഗവാൻ തന്നിരിക്കുന്നത്, എങ്ങനെയാണ് പരമപദം പ്രാപിക്കേണ്ടത് എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ ലെസൺ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. പറഞ്ഞില്ലായിരുന്നു നമ്മള് ജപിക്കണം രാവിലെയും വൈകിട്ടും ഒന്ന്. അപ്പൊ അതിന് ജപമാലയിലാണോ അതോ ഡയറക്ട്ലി എത്ര പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ചെയ്യണം? മിനിമം 108 ആണ് പറയുന്നത്. ജപമാലയിൽ തന്നെ ജപിക്കണം എന്നുള്ളതാണ് റൂൾ എന്ന് പറയുന്നത്. ജപമാല എടുത്തിട്ട് തന്നെ, ഇപ്പൊ ജപമാല ഇല്ലാത്ത സമയത്ത് നമുക്ക് കയ്യിൽ ജപിക്കാമെന്ന് പറയും. അതിൽ ജപിക്കാനുള്ള കൗണ്ടർ ഉണ്ടല്ലോ, അതെടുത്തിട്ടും നമുക്ക് ചെയ്യാം. നോർമലായിട്ട് ശരിയായ രീതിയിൽ നമ്മള് ജപിക്കുക, മേരുമുക്കില് നമ്മള് പഞ്ചതത്വ മന്ത്ര ചൊല്ലുക. എന്നിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അങ്ങനെ ഓരോ മണി ചെയ്ത് വരുമ്പോഴേക്കും ജസ്റ്റ് 8 മിനിറ്റ്സ്, മാക്സിമം 8 മിനിറ്റ്സ് വരുള്ളൂ. അത് രാവിലെയും വൈകുന്നേരവും ഒരു മാല വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഇത്ര ബുദ്ധിമുട്ട്. നമ്മള് ടീച്ചേഴ്സ് 16 റൗണ്ട്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. 16 റൗണ്ട്സ് എന്ന് പറയുന്നത് മിനിമം ആണ്. അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല ഒരു മാലയിൽ, പിന്നെ കൂട്ടി നമ്മൾക്ക് തന്നെ വേണം എന്ന് തോന്നും. കൂടുതൽ നമുക്ക് തന്നെ തോന്നും. സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാമിനെ. ഒരു രാമനാമം ചൊല്ലുന്നത് സഹസ്രനാമത്തിന് തുല്യമാണ്. അപ്പോ നമ്മളുടെ ഹരേ കൃഷ്ണ മന്ത്രത്തില് 4 രാമ വരുന്നുണ്ട്. ഓൾറെഡി 4 പ്രാവശ്യം സഹസ്രനാമം ചൊല്ലുന്ന ഫലമുണ്ടാകും. അതുകൊണ്ടാണ് ഇതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഓക്കെ മാതാജി, താങ്ക് യു. പല്ല് തേച്ചില്ലാന്ന് കൂടി അതില് ഒരു പ്രോബ്ലം വരുന്നില്ല. രാവിലെ തന്നെ എപ്പോ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. രാത്രി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു മാല ജപിച്ച് ഭഗവാനിലെല്ലാം സമർപ്പിച്ച് ഭഗവാനോട് നമുക്ക് പറയാനുള്ള പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് അതിന് വളരെ ശാന്തമായി ഉറങ്ങുകയും ഭഗവാന്റെ അടുത്തെല്ലാം സമർപ്പിച്ചു എന്നുള്ള ആ ഒരു പീസ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ, പറയാനുണ്ടോ? ഇന്നത്തെ ഇതില് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളൊന്നുമില്ല.
ഈസി ആയിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഇത്തിരി കുറവാണ്, ഇത്തിരി ടഫാണ് ശ്ലോകങ്ങൾ. ജ്ഞാനയോഗം എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ എളുപ്പമാണ്, പക്ഷെ ശ്ലോകങ്ങളൊക്കെ കുറച്ച് ടഫാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? അതോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം? മാതാജി.